प्रभु यीशु मसीह के मधुर और मीठे नाम में आप सभी को जय मसीह की കർത്താവ് യേശുക്രിസ്തുവിന്റെ മധുരമുള്ള നല്ല നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ജയ മസീഹ की मैं विश्वास करता हूं हम सब एक अपेक्षा के साथ परमेश्वर की उपस्थिति में हैं ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾ എല്ലാവരും ദൈവസന്നിധിയിലെ പ്രാർത്ഥനയോട് കൂടി അപേക്ഷയോട് കൂടി ആയിരിക്കുന്നുവെന്ന് मैं कल रात जब यहां पे आने के लिए तैयारी कर रहा था और प्रार्थना कर रहा था परमेश्वर ने एक विषय को दिया है ഇന്നലെ രാത്രി ഞാൻ ഇവിടെ വരുന്ന കാര്യത്തെ കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് ഒരു പ്രത്യേക സന്ദേശം നൽകുവാനിടയെ തുടർന്നു और मैं उसके विषय में प्रार्थना करते हुए तैयारी करके यहाँ पे आया और जब गीतों को भाई लोग और बहन लोग मिलकर जब अगुवाई कर रहे थे मुझे कन्फर्मेशन हुआ कि परमेश्वर इस बात को परमेश्वर की ओर से दिया है ഞാനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കോയറ വർഷിപ്പ് ലീഡ് ചെയ്തപ്പോൾ എനിക്ക് ഒരു കാര്യം ഉറപ്പായി ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് തന്ന സന്ദേശം അത് കൺഫേം ചെയ്ത് കിട്ടുവാനിടയായി തുടർന്നു और उसके पश्चात आपने एक स्क्रीन पे डाला था दिस ईयर का कुछ डाला था द हार्वेस्ट उसमें चार पॉइंट दिया हुआ था ഈ വർഷത്തെ കുറിച്ച് നിങ്ങളുടെ സ്ക്രീനിലെ നിങ്ങൾ കാണിക്കുവാനിടയായി തുടർന്നത് കൊയ്ത്തിന്റെ വർഷമാണ് നാല് പോയിന്റുകൾ ദി ലാസ്റ്റ് പോയിന്റ് വാസ് റെസ്റ്റോറേഷൻ നാല് പോയിന്റുകൾ അതിൽ കണ്ടു അതിന്റെ അവസാനത്തെ പോയിന്റ് റെസ്റ്റോറേഷൻ ആൻഡ് ദാറ്റ് ഈസ് മൈ ടോപ്പിക് ടുഡേ അതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വോ ഹ മേരാ വിഷയ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന റെസ്റ്റോർ ഓർ മൈ വിശ്വാസ് കർത്താഹു പരമേശ്വർ ആജ് ഹമാരെ ജീവനോ മേ കുച്ച് ബാത്തോ കോ റെസ്റ്റോർ കർനെ ജാ റഹാ ഹൈ ഞാൻ വിശ്വസിക്കുന്നു ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചില മേഖലകളെ പുനഃസ്ഥാപിക്കുവാൻ പോകുകയാണ് ജോ ഹംനെ ഖോയാ ഹൈ ഉസ്കോ ഹത്യാനെ ജാ റഹേ നമുക്ക് നഷ്ടപ്പെട്ടതിനെ കർത്താവ് മടക്കി കൊണ്ടുവരാൻ വി ആർ ഗോയിംഗ് ടു ടേക്ക് ഇറ്റ് ബാക്ക് നമ്മൾ അതിനെ തിരിച്ചു പിടിക്കാൻ പോകുകയാണ് ക്യോകി ഹം ജോ പരമേശ്വർ കേ ജൻ ഹൈ നമ്മൾ ദൈവത്തിന്റെ മക്കൾ ഹം സാധാരണ നഹീ ഹൈ നമ്മൾ സാധാരണക്കാരല്ല കൈ ബാർ ഹം അപ്നേ ആപ് കോ ജാൻതേ നഹീ ഹൈ പലപ്പോഴും നമുക്ക് നമ്മെ കുറിച്ച് തന്നെ ഒരു അറിവില്ല ഹമാരേ അധികാരോ കോ നഹീ ജാൻതേ ഹൈ നമ്മുടെ അധികാരത്തെ കുറിച്ച് നമുക്ക് ഹമാരേ ഉപർ ജോ അഭിഷേക് ഉസ്കോ നഹീ ജാൻതേ ഹൈ നമ്മുടെ മുകളിൽ വെച്ചിരിക്കുന്ന അഭിഷേകത്തെ കുറിച്ച് നമുക്ക് ഇസ്ലിയേ കൈ ബാർ ഹം പ്രഭാവഹീൻ രഹതേ ഹൈ അതുകൊണ്ട് പലപ്പോഴും നമ്മൾ ശക്തിയില്ലാത്തവരായി പോകുന്നു ലേക്കിൻ ആജ് ഹമേ സമജ്ന ഹമാരേ സാത് കോൺ ഹൈ എന്നാൽ ഇന്ന് നാം മനസ്സിലാക്കണം നമ്മളോട് ഒപ്പം ആരാണ് കോൺ ഹമാരേ അന്ദർ ഹൈ നമ്മുടെ അകത്താരാണുള്ളത് हम कौन है नाम आराण ताकि जो शैतान ने हमसे छीना है उसको हम वापस हत्याएंगे പിശാച് നമ്മളിൽ നിന്ന് പിടിച്ചെടുത്തു കൊണ്ടുപോയതിനെയൊക്കെ നമ്മൾ തിരിച്ചു പിടിക്കുവാൻ ഹല്ലേലൂയാ ഹല്ലേലൂയാ हम निकालेंगे നമ്മൾ ഒരു വചനം എടുക്കാം പഹലാ ശമൂയേൽ കേ കിതാബ് ഒന്ന് ശമൂയേലിന്റെ പുസ്തകം उसका 30वां अध्याय അതിന്റെ 30वां അധ്യായം उसका 8वां वचन 8वां വാക്യം और दाऊद ने यहुआ से पूछा मैं इस दल का पीछा करूं हां तू निश्चय यहां पे ध्यान दे यहां पे लिखा है तू निश्चय उन्हें पकड़ेगा वहां पे हिंदी में लिखा निस्संदेह सब कुछ छुड़ा ले आएगा इंग्लिश में लिखा है अंग्रेजी में लिखा है ऑल वुड बी रेस्टोर्ड अनटू यू ഇവിടെ എഴുതിയിരിക്കുന്നു നീ ഉറപ്പായിട്ടും അവനെ പിന്തുടരണം നിശ്ചയമായിട്ടും അവൻ കൊണ്ടുപോയതൊക്കെ നീ മടക്കി പ്രാപിക്കും ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് അവയെല്ലാം റീസ്റ്റോർ ചെയ്യപ്പെടുമെന്നാണ് ആമേൻ ആമേൻ പരമേശ്വരന്റെ വചനത്തിൽ दिया है ये हमारे सामर्थ्य से नहीं हो सकता है ദൈവത്തിന്റെ വചനം പറയുന്നത് ഇത് നമ്മുടെ ശക്തി കൊണ്ടല്ല നടക്കുന്നത് हमारे क्षमताओं से नहीं हो सकता നമ്മുടെ കരുത്ത് കൊണ്ട് നമ്മുടെ ക്ഷമത കൊണ്ടല്ല ഇത് നടക്കുന്നത് പരമേശ്വരന്റെ ആത്മാവിന്റെ അഭിഷേകം से ही होगा ദൈവത്തിന്റെ ആത്മാവിന്റെ അഭിഷേകത്താൽ മാത്രമാണ് സാധിക്കുന്നത് कितने लोग इस बात पे विश्वास करते हैं എത്ര പേർ ഇതിൽ വിശ്വസിക്കുന്നു പരമേശ്വര के लिए जोरदार ताली बजाएं ദൈവ കർത്താവിന് വേണ്ടി നല്ല विश्वास से ताली बजाएं വിശ്വാസത്തോടെ കരമടിച്ചാട്ടെ आधे मन से नहीं पूरे विश्वास से പൂർണ്ണ വിശ്വാസത്തോടെ കരങ്ങളെ അടിച്ചാട്ടെ ഹല്ലേലൂയാ ഈ ഗീതത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ കോ ഗായേംഗെ ഹം ഒരു ഗാനത്തിന്റെ ചില വരികളെ പാടും നമ്മൾ ഇസ്കോ മലയാളം മേ ഗായേ ഹേ ആജ് ഹല്ലേലൂയാ ഹേ യേശുദാതാ മേരെ ഖുദാ കർതാ ഹൂ സ്തുതി ആരാധന to
को यीशु व्याकुल हूँ मैं, ना ही घुटनों तक ना ही कमर तक तुझ में डूबने को यीशु व्याकुल हूँ मैं। यीशु दाता, हे यीशु दाता, हमारी प्रार्थना होने पाए। परमेश्वर हम जितना पाए हैं उससे हम तृप्त नहीं है। We need more of you। कर्तव्य जंगल प्राप्त चदर जंगल तृप्त रहला। We need more of you। परमेश्वर जो शैतान ने हमसे हत्याया है, जो कलीसिया से हत्याया है, हमें वापस लेने के लिए तेरी अभिषेक की जरूरत है। ദൈവ സഭയിൽ നിന്ന് നഷ്ടപ്പെടുത്തിയ ദോഷങ്ങളിൽ ഞങ്ങൾക്ക് മടക്കി തരണം കർത്താവേ। അതിന് അഭിഷേകം ഞങ്ങൾക്ക് വേണം।
आज परमेश्वर हमसे कहता है, ये परमेश्वर की मंशा है कि हमें परमेश्वर सब कुछ लौटा देना, നമുക്ക് സകലത് മടക്കി തരിക എന്നുള്ളത് ദൈവത്തിന്റെ മനസ്സാണ്, പദ്ധതിയാണ്. അയ്യാ പ്രാർത്ഥന കരേ നാം പ്രാർത്ഥിച്ചാട്ട് പിതാ പരമേശ്വര ജബ് ഹം വചൻ കോ സുൻ രഹേ ഹൈ കർത്താവ് ഞങ്ങൾ ഈ വചനത്തെ കേൾക്കുമ്പോൾ ഹമാരി മൻ കി ആഖോ കോ തു ഖോൽ പരമേശ്വര ഞങ്ങളുടെ ഹൃദയ ദൃഷ്ടികളെ നീ തുറക്കണമേ താക്കി തേരെ വചൻ കി അദ്ഭുത ബാതോ കോ ദേഖ്നേ പായേ അതുകൊണ്ട് ഞങ്ങൾ നിന്റെ വചനത്തിൽ അത്ഭുതങ്ങളെ കാണുവാൻ ഇടയേ തിരട്ടെ തേരെ വചൻ മേ ജോ പ്രകാശൻ ഹൈ ഉസെ സമജ്നേ പായേ നിന്റെ വചനത്തിലുള്ള വെളിപാടുകളെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണം തുജെ ഓർ കരീബി സേ ജാൻനേ പായേ നിന്നെ അടുത്ത അറിയാൻ തക്കവണ്ണം താക്കി പരമേശ്വര ശൈത്താൻ കേ ഹരേക തന്ത്ര മന്ത്ര ഓർ പരമേശ്വര ഉസ്കി ഹരേക യോജനാ കേ ഉപർ ഹം ആ ബി ഉപായേ ഹല്ലേലൂയ സാത്താന്റെ എല്ലാ പദ്ധതികളുടെ മേലും ഞങ്ങൾ ജയമെടുക്കത്തക്കവണ്ണം ताकि हम उससे हत्याने पाएं जो हमसे वो छीना है हालेलुया ഞങ്ങളുടെ മേൽ നിന്ന് അവൻ നഷ്ടപ്പെടുത്തിയത് എടുത്തുകൊണ്ട് പോയതിനൊക്കെ തിരിച്ചു പിടിക്കത്തക്കവണ്ണം आज हमारे जीवन में एक विजय का दिन है उसले धन्यवाद कर കർത്താവ് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വിജയത്തിന്റെ ദിവസമാക്കി Today is a day of restoration we thank you Lord ഇന്ന് നീ പുനഃസ്ഥാപിക്കുന്ന ഒരു ദിവസമാകിയാൽ സ്തോത്രം You are going to restore our health Father ഞങ്ങളുടെ ആരോഗ്യത്തെ നീ പുനഃസ്ഥാപിക്കാൻ പോകുന്നു You are going to restore the glory of the church ഹല്ലേലൂയ ദൈവസഭയുടെ മഹത്വത്തെ നീ പുനഃസ്ഥാപിക്കാൻ പോകുന്നുണ്ട് സ്തോത്രം Thank you Lord നന്ദി കർത്താവേ ഹല്ലേലൂയ we ask this prayer in the name of our Lord and Savior Jesus Christ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ ചോദിക്കുന്നു കേൾക്കുമാറാകട്ടെ ഏകോ ബാർ ഉസ് വചൻ കോ പഠേംഗെ ആ വചനത്തെ ഒരു പ്രാവശ്യം കൂടി വായിച്ചാട്ടെ And he answered him Pursue for you shall surely overtake them and without fail recover all ഹിന്ദി മേ പഠിയേഗാ तू निश्चय उन्हें पकड़ेगा और निस्संदेह सब कुछ छुड़ा ले आएगा नी अवरे निश्चयമായി വെത്തിപിടിക്കും സകലതും വീണ്ടുകൊള്ളും എന്ന് അരുളപ്പാടുണ്ടായി ये वचन का संदर्भ क्या है ഈ വചനത്തിന്റെ സാഹചര്യം സന്ദർഭം എന്താണ് ये दाऊद और उसके दल जो है वो फिलिस्तीनियों का सहायता करने के लिए गए थे ഇത് ദാവീദും തന്റെ സൈന്യവും ഫിലിസ്തീനെ സഹായിക്കാൻ വേണ്ടി പോയ സമയത്താണ് സംഭവിക്കുന്നത് उसने अपने कुटुंबी और सारे संसाधनों को छोड़ के गए थे സിഗ്ലാഗ് में സിഗ്ലാഗ് എന്ന് പറയുന്ന സ്ഥലത്തെ തന്റെ കുടുംബത്തെയും മറ്റു സാധനങ്ങളും എല്ലാം അവിടെ വിട്ടിട്ടാണ് ദാവീദും കൂട്ടരും പോയത് മോക്കേ കോ പായകർ अमालकी वहां पर आकर उनके ऊपर युद्ध किया उनको हत्याए सब कुछ जला डाले और उनके बीबी बच्चों को और संसाधनों को लेके चले गए ई अवसर മുതലെടുത്ത അമാലിയക്കാർ വന്നിട്ട് ദാവീദിന്റെ ഭാര്യയെയും കുട്ടികളെയും അവനുള്ള സകലത്തെയും പിടിച്ചെടുത്തു കൊണ്ടുപോയി और हुआ ये जब वो लौट के आए എന്നാൽ ദാവീദ് മടങ്ങി വന്നപ്പോൾ उन्होंने जब देखा कि उनके सारे संसाधन और सब कुछ जला डाला गया है और उनके बीबी बच्चों को उन्होंने पकड़ के लेके गए हैं वो बड़े दुखी हुए दाविद തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ദാവീദ് കാണുവാൻ ഇടയേറ്റു അവന്റെ എല്ലാ സാധനങ്ങളും ഒക്കെ തീ വെച്ച് ചുട്ടു കളഞ്ഞിരിക്കുന്നു അവിടെയുള്ള സ്ത്രീകളെയും മറ്റുള്ളവരെയും ഒക്കെ പിടിച്ചു കൊണ്ടുപോയിരിക്കുന്നു हर एक व्यक्ति के लिए ये बड़ी दुखद बात है ഇത് ഓരോ വ്യക്തിക്കും വലിയ വിഷമത്തിന്റെ ദുഃഖത്തിന്റെ കാര്യമാണ് क्योंकि उनके बीबी बच्चे और उनके सारे संसाधनों को सारे आशीषों को वो छीन के और हत्या के लिए നോക്കണമേ അവന്റെ ഭാര്യയെ കുട്ടികളെ അവന്റെ സാധന സാമഗ്രികളെ എല്ലാം പിടിച്ചെടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ ഇത് വലിയ ദുഃഖത്തിന്റെ കാര്യമാണ് और जो नहीं लेके जा सकते उसे जला के नष्ट कर दिए എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്തതിനൊക്കെ തീ വെച്ച് ചുട്ടുകളയുകയും ചെയ്തു और शैतान यही करता है പിശാച് എപ്പോഴും ഇങ്ങനെയാണ് क्योंकि वो चोरी करने के लिए नष्ट करने के लिए और घात करने के लिए आया എന്തുകൊണ്ടാണ് പിശാച് മോഷ്ടിക്കുവാനും അടക്കുവാനും മുടിക്കുവാനുമാണ് വരുന്നത് उसका फितरत ही यही है അവന്റെ ഉദ്ദേശം അതുതന്നെയാണ് लेकिन हमारा परमेश्वर इसलिए आया कि वो जीवन दे और बहुतायत से दे എന്നാൽ നമ്മുടെ കർത്താവ് ജീവൻ തരുവാനും സമൃദ്ധിയായ ജീവിത തരുവാനുമാണ് എത്തുന്നത് പരമേശ്വരന്റെ ഉസ് കാര്യക്കോ ഹം ബാരംബാർ ഹമാരി ജീവൻ മേ ദേഖ് സക്തേ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ആ പ്രവൃത്തിയെ നമ്മൾ എപ്പോഴും കാണുന്നവരാണ് അഗർ അവസർ ദേ തോ ആപ് അപ്നി ഗവായിയോ കോ ബതാ സക്തേ ഹൈ പരമേശ്വര ഹമാരി ജീവൻ മേ കിത്ന കാമിൽ ഹൈ നിങ്ങൾക്ക് അവസരം തരികയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സാക്ഷ്യം പറവാൻ ഇടയേറ്റിനും കർത്താവ് പ്രകാരം നമ്മുടെ ജീവിതത്തിൽ ദൗദ് ഓർ ഇസ്കേ ദൽ ജോ ഹൈ ബഹുത് അത്യന്ത ദുഖി ഹുവേ ദാവീദും അവന്റെ സൈന്യവും വലിയ ദുഃഖത്തിലായി ഹം വചൻ മേ പഠതേ ഹൈ ഇസ്സേ പൂർവ കി വചനോ മേ പഠതേ ഹൈ വോ ഇത്നാ റോയേ कि उनका पूरा सामर्थ्य खत्म हो गया ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നു മുൻപോട്ട് വായിക്കുമ്പോൾ അവന്റെ ശരീരത്തിലെ ബലം പോകുന്നവണ്ണം അവർ കരഞ്ഞു സബ് നിരുസഹിത്തെ എല്ലാവരും
ഉത്സാഹം നഷ്ടപ്പെട്ട എല്ലാവരും ഹാലൽ നിരാശയിലായി തീർന്നു. ഡേവിഡ് വാസ് ഓൾസോ ഡിപ്രസ്ഡ്. ദാവീദും നിരാശയിലായി തീർന്നു. ദാവീദ് ഭീ ബഹുത് ദുഖി താ. ദാവീദിനും വലിയ ദുഃഖമായിരുന്നു. ലേക്കിൻ യേ ദാവൂദ് ഓർ ഉസ്കേ സാത് കേ ദൽ കേ അന്യ ലോഗോ മേ ഏക് ബഡാ ഫർക് താ. എന്നാൽ ദാവീദും അവന്റെ സൈന്യത്തിലുള്ള മറ്റുള്ളവരും തമ്മിൽ ഒരു വലിയ വ്യത്യാസം ഉണ്ടായിരുന്നു. ക്യോകി ദാവൂദ് കേ സാത് കേ ലോഗോ നേ ഇത്നി ദുഖി ഹുവേ ഓർ ഇൻ സബ് ബാതോ കേ ലിയേ ദാവൂദ് കോ ജിമ്മേദാർ ഠഹരായേ. ഹല്ലേലൂയ. ദാവീദിന്റെ ആളുകളെല്ലാം ഇത്രമാത്രം വേദന ദുഃഖമുള്ളവരായി തീർന്നിട്ട് ഇതിന്റെ എല്ലാ കാരണക്കാരനായിട്ട് ദാവീദിന്റെ മേൽ കുറ്റം ചുമത്തി. ഉനോനെ പത്ഥർ ഉഠായാ കി ഇസ്കോ മാർ ഡാലേ. അവൻ അവരെല്ലാം ദാവീദിനെ കല്ലെടുക്കാൻ വേണ്ടി കല്ലെടുത്തു. ദാവൂദ് കാ ജോ മൻസർ ഹൈ വോ ജറാ ദേഖിയേ. ദാവീദിന്റെ ആ മാനസിക അവസ്ഥ നിങ്ങൾ നോക്കിക്കേ. ഹി ഹാസ് എ പേഴ്സണൽ ലോസ്. ഹല്ലേലൂയ. അവനെ സ്വന്തമായിട്ട് ഒരു നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ലേക്കിൻ ഉസ്കോ സാത്ത് ദേനേ വാലേ ഭീ ഇസ്കേ വിരോധ് മേ ഖഡേ ഹോ ഗയേ. ഇപ്പോൾ തന്റെ കൂടെ നിൽക്കേണ്ടവരും തന്നെക്കെതിരായി തീർന്നിരിക്കുന്നു. ഇസ്കേ ജാൻ ലേനേ കേ ലിയേ തയ്യാർ ഹൈ. ഹല്ലേലൂയ. അവന്റെ ജീവൻ എടുക്കാൻ അവർ തയ്യാറാണ്. ഹമ്മേ സേ കിത്നേ ലോഗ് ഐസേ പരിസ്ഥിതിയോ മേ കൈ ബാർ രഹേ ഹൈ. നമ്മളിൽ എത്ര പേർ അങ്ങനെയുള്ള പരിസ്ഥിതികളിലൂടെ ചിലപ്പോഴൊക്കെ പോയിട്ടുണ്ട്. മെനി ടൈംസ് വി ആർ ഇൻ ദി സ്പോട്ട്ലൈറ്റ്. നമ്മൾ ചിലപ്പോഴും ഹല്ലേലൂയ ഇങ്ങനെയുള്ള ഒരു സ്പോട്ട്ലൈറ്റിന്റെ കീഴിൽ ജിസ്സേ അപേക്ഷാ കർത്തേ ഹൂ ഹമാരേ സാത്ത് ദേ വോ ഹമാരേ സാത്ത് നഹീ. നമ്മുടെ കൂടെ നിൽക്കേണ്ടവർ ചിലപ്പോഴൊക്കെ നമ്മുടെ കൂടെ നിൽക്കുകയില്ല. മേരേ ഹോ സുൻനേ വാലേ ഹരേക് കേ ജീവൻ മേ കബി ന കബി ഐസേ അവസർ ആയാ ഹോ. നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷേ ചിലപ്പോഴെങ്കിലും ഇങ്ങനെയുള്ള അവസരങ്ങൾ സാധ്യത. ഞാൻ ആപ്സേ കഹനാ ചാഹതാ ഹൂം ആപ് അകേലേ നഹീ ഹൈ. ദൗദ് ഭീ ഓർ മൈ ഭീ ഓർ യഹാൻ പേ ബൈഠേ കൈ ലോഗ് ഐസേ പരിസ്ഥിതി സേ ഗുസ്രേ ഹോംഗേ. ദാവീദ് മാത്രമല്ല നമ്മളിൽ പലരും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ലേക്കിൻ ദൗദ് കാ ഇസ്കേ പ്രതി പ്രതിക്രിയ ഹൈ ജോ റോചക് ഹൈ. ഹല്ലേലൂയ. ദാവീദിന്റെ കയ്യിൽ ഇതിനുള്ള ഒരു റെസ്പോൺസ് ഒരു മറുപടി ഉണ്ട്. ഉസ്നേ ജസ പ്രതിക്രിയ കിയാ അന്യോനെ വേസ പ്രതിക്രിയ നഹീ കിയാ. അവൻ മറ്റുള്ളവരെ പോലെയല്ല അവൻ പ്രതികരിച്ചത്. ഛട്ടേ വചൻ കോ പഠിയേഗ വഹാൻ പേ ലിഖാ ഹൈ ഡേവിഡ് സ്ട്രെങ്തൻഡ് ഹിംസെൽഫ് ഇൻ ദ ലോർഡ്. അടുത്ത വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു ദാവീദ് തന്നെ തന്നെ ദൈവത്തിൽ ശക്തീകരിപ്പാൻ ഇടയായി തീർന്നു. ആമേൻ. ബാക്കിയോനെ പത്തർവാ കർനേ കേ ലിയേ ഇസ്കോ മാർ ഡാലനേ കേ ലിയേ പ്രയാസ് കിയേ ലേക്കിൻ ദാവൂദ് ഡേവിഡ് സ്ട്രെങ്തൻഡ് ഹിംസെൽഫ് ഇൻ ദി ലോർഡ്. മറ്റുള്ളവർ അവനെ കല്ലെറിയാൻ ശ്രമിക്കുമ്പോൾ ദാവീദ് തന്നെത്താൻ ദൈവത്തിൽ ധൈര്യപ്പെടുത്തുവാൻ ഇടയായി തീർന്നു. ദിസ് ഈസ് ദി ഡിഫറൻസ് ബിറ്റ്വീൻ എ സ്പിരിച്വൽ മാൻ ആൻഡ് നോൺ സ്പിരിച്വൽ മാൻ. ഇതാണ് ആത്മികനും ആത്മികനല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം. എ മാൻ ഹു ഈസ് സ്പിരിച്വൽ ഹി വിൽ സീ എവരിതിങ് God as the source for his revival. Hallelujah. ഒരു ആത്മികനായ മനുഷ്യൻ ദൈവത്തെ അവന്റെ എല്ലാ റീസ്റ്റോറേഷന്റെയും ഒരു സോഴ്സ് ആയിട്ട് ഉറവിടമായിട്ട് കാണുവാനിടയായി തീരുന്നു. Others were also depressed. മറ്റുള്ളവരും നിരാശപ്പെട്ടവരാണ്. They also had problems. അവർക്കും പ്രശ്നങ്ങളുണ്ട്. Similarly David also had problems. ऐसे ദാവൂദ് को भी समस्या है. दाऊद के समस्या के बीच में दाऊद ने परमेश्वर के हुजूरी में गया और उससे सामर्थ को पाया. दाऊद ने കഷ്ടങ്ങളുടെ നടുവിൽ ദാവീദ് ദൈവസന്നിധിയിൽ പോയി ദൈവത്തിൽ നിന്ന് ബലം പ്രാപിച്ചു. लेकिन दूसरों ने मानसिक रीति से उस समस्या से निपटने की कोशिश. हालेलुया. എന്നാൽ മറ്റുള്ളവർ അവരുടേതാകുന്ന മാനസികമായിക്കുന്ന രീതിയിൽ ചില സൊല്യൂഷൻസ് കണ്ടെത്തുവാൻ ശ്രമിക്കുന്നു. हमारे जीवन में जब समस्याएं आती है हम कैसे परिस्थितियों से निपटते हैं. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. एक स्वतः जो हमारी प्रतिक्रिया रहता है हम उसके बारे में कुड़कुड़ाना शुरू करते हैं. നമുക്ക് സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതികരണം നമ്മളെ വിഷയങ്ങളെക്കുറിച്ച് നമ്മളെ പുറുപുറുക്കുവാൻ ഇടയായി. एक दूसरे से कहते हैं मैं परमेश्वर के पीछे इतना चला लेकिन मेरे जीवन में सब कुछ विरोध में हो रहा. നമ്മൾ പരസ്പരം സംസാരിക്കുന്നു നമ്മൾ കർത്താവിനെ ഇത്രയും പിൻപറ്റിയിട്ടും നമുക്ക് എന്താ ഇങ്ങനെയൊക്കെ പറ്റിയത് എന്ന് നമ്മൾ നിരാശപ്പെടും. ലേക്കിൻ ദാവൂദിനെ ക്യാ കിയാ ഹി സ്ട്രെങ്തൻഡ് ഹിംസെൽഫ് ഇൻ ദി ലോർഡ്. എന്നാൽ ദാവീദ് എന്ത് ചെയ്തു അവൻ ദൈവത്തിൽ തന്നെ തന്നെ ധൈര്യപ്പെടുത്തുവാൻ ഇടയായി തീർന്നു. ക്യൂ ദാവൂദിനെ വേസ കിയാ ഓർ ഇൻഹോനെ ഐസാ ക്യൂ നഹീ കിയാ. എന്തുകൊണ്ടാണ് ദാവീദ് അങ്ങനെ ചെയ്തത് മറ്റുള്ളവർ അങ്ങനെ ചെയ്യാഞ്ഞത്. ദാവൂദ് കേ ജീവൻ കാ അനുഭവ തജുർബ യേ ഹൈ ജബ് കബി ഭീ വോ ഐസേ വിപരീത പരിസ്ഥിതി മേ രഹാ ഉസ്നേ പരമേശ്വർ പർ ആശ്രയ കോ കിയാ ഉസ്നേ ദേഖാ ഉസ്കേ ജീവൻ മേ വിജയ കോ ഉസ്നേ ദേഖാ. ദാവീദിന്റെ ജീവിതത്തിൽ എപ്പോഴൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ വന്നു അപ്പോഴെല്ലാം അവൻ ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ അവൻ വിജയം കണ്ടിട്ടുണ്ട്. ഉസ്കേ കുടുംബിയോ നേ ഉസ്കോ തവജ്ജു നഹീ ദിയേ. അവന്റെ കുടുംബക്കാർ അവന് പ്രത്യേകമായിട്ട് സ്ഥാനങ്ങളൊന്നും കൊടുത്തില്ല. ഉസ്കേ ബാപ് നേ ഉസ്കോ തവജ്ജു നഹീ ദിയാ. അവന്റെ പിതാവ് അവന് വലിയ സ്ഥാനങ്ങളൊന്നും കൊടുത്തില്ല. അഗ്ലേ രാജാ കേ ചൈൻ കേ ലിയേ ജബ് ശൗമേൽ ഉസ്കേ ഘർ പേ ആയേ തബ് ഉസ്കോ തവജ്ജു നഹീ ദിയാ ഗയാ. അടുത്ത രാജാവിനെ തിരഞ്ഞെടുക്കുവാൻ ശമുവേൽ അവന്റെ വീട്ടിൽ വന്നപ്പോൾ അവനെ ആരും അംഗീകരിച്ചില്ല. വോ അകേലേ ജബ് ജംഗൽ മേ താ
वो एक बात को करता था, वो आराधना को परमेश्वर की उपस्थिति में करता रहता था। അവനെ ഒറ്റയ്ക്ക് വനത്തിലായിരിക്കുമ്പോൾ കാട്ടുപ്രദേശങ്ങളിലായിരിക്കുമ്പോൾ അവൻ ഒരു കാര്യം മാത്രം ചെയ്തു, അവൻ ദൈവത്തെ ആരാധിച്ചു. ജംഗൽ മേ ജബ് കബി ബി ജോക്കിം ആയാ ഉസ്നെ ദേഖാ കി പരമേശ്വർ കി ആത്മാ മേരേ ഉപർ ഹോനേ കി നാതേ ചാ സിംഗ് ഹോ ചാ ഭാലു ഹോ മേരേ ജീവൻ മേ വിജയ കോ ഹൈ. കാട്ടിൽ വെച്ച് അവനെതിരായിട്ട് പ്രശ്നങ്ങൾ വരുമ്പോൾ സിംഹമോ കരടിയോ എന്തു വന്നാലും ദൈവത്തിന്റെ ആത്മാവിനാൽ അവൻ അതിനെ അതിജീവിച്ചു. മേരേ പ്രിയോ ഹമാരെ അനുഭവോ കോ പരമേശ്വർ കി ഉപസ്ഥിതി മേ ദേഖേ. പ്രിയമുള്ളവരെ, നമ്മുടെ അനുഭവങ്ങളെ ദൈവസന്നിധിയിൽ ഒന്ന് നമ്മൾ ശോധന. നിങ്ങൾ എല്ലാവരും എന്നോടൊപ്പം ഉണ്ടല്ലോ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഹമാരി പ്രതിക്രിയ കൈസാ ഹൈ, നമ്മളുടെ പ്രതികരണം എങ്ങനെയാണ്? ജബ് ഹമാരി ജീവൻ മേ ഐസി സങ്കീർണ പരിസ്ഥിതി ആതേ ഹൈ, ഹം പ്രതിക്രിയ കൈസേ കർതേ ഹൈ? നമ്മുടെ ജീവിതത്തിൽ സങ്കീർണമായ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഹല്ലേലൂയാ. ദാവീദ് നെ ദേഖാ ബാരംബാർ ഉസ്കി ജീവൻ മേ പരമേശ്വർ ഉസ്കി ജീവൻ മേ ഭലാ രഹാ. ദാവീദ് കണ്ടു പലപ്പോഴും ദൈവം തന്റെ ജീവിതത്തിൽ നല്ലവനായിരുന്നു. ഉസ്നെ ജാനാ ജബ് പരമേശ്വർ ജബ് ലോഗ് മുജേ ഛോഡ് ദേതേ പരമേശ്വർ മുജേ കബി നീ. അവൻ അറിയാമായിരുന്നു മനുഷ്യൻ തള്ളിക്കളയും, പക്ഷെ ദൈവം തള്ളിക്കളയുകയില്ല. ആജ് ആപ് അപ്നെ ജീവൻ മേ ഐസി പരിസ്ഥിതി മേ മേ ആപ്കോ പ്രോത്സാഹിത് കർനാ ചാത്താ ഹു ദൗദ് കേ ജീവൻ സേ. ഞാനെ ദാവീദിന്റെ ജീവിതത്തിലൂടെ നിങ്ങളെ ഉത്സാഹിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എവിടെ പക്ഷേ അങ്ങനെയുള്ള പരിസ്ഥിതിയിൽ പരമേശ്വർ കേ വചൻ കോ ആപ്കേ ജീവൻ കാ ആധാർ ബനായേ. ദൈവത്തിന്റെ വചനത്തെ നിങ്ങളുടെ ജീവിതത്തിന്റെ ആധാർ അടിസ്ഥാനമാക്കി മാറ്റിക്കുക. ആപ്കേ ജീവൻ മേ കോയി മനുഷ്യ ആപ്കേ ജീവൻ കാ ആധാർ നാ ഹോനേ പായേ. ഒരു മനുഷ്യനും നിങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമായി തീരരുത്. ഉൻകേ ദൃഷ്ടികോണ് ആപ്കാ ആധാർ നാ ഹോനേ പായേ. അവരുടെ കാഴ്ചപ്പാടുകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം. ലേക്കിൻ പരമേശ്വർ കാ വചൻ ജോ ആകാശ പൃഥ്വി ടൽ ജായേ ലേക്കിൻ പരമേശ്വർ കാ വചൻ കബി നഹീ ടൽതാ ഹൈ ഉസ് വചൻ പർ അപ്നാ ആധാർ ബനായേ. ആകാശവും ഭൂമിയും മാറിപ്പോയാലും മാറിപ്പോകാത്ത ദൈവത്തിന്റെ വചനം നിങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമായി മാറട്ടെ. സാമർത്ഥ്യ പരമേശ്വര പർ അപ്നാ ആധാർ ബനായേ. സർവശക്തിമാനായ ദൈവത്തിന്റെ ആരാധനയ്ക്ക് ദ്വാരം വെച്ചാട്ടെ. ആജ് ആരാധനയ്ക്ക് ദ്വാരം യേ ബോലാ ഗയാ കി ഉസ്കേ ഏക ശബ്ദ സേ പൂരി ബ്രഹ്മാണ്ഡ കി സൃഷ്ടി പരമേശ്വര. ആരാധനയാൽ നാം പർവാനടിയായി തുടർന്നു. അവന്റെ ഒരു ശബ്ദത്താൽ സകലതും ഉളവാക്കപ്പെട്ടു. ഓ സർവശക്തിമാൻ പരമേശ്വര ഹമാരെ സാത്ത് ഹൈ. ആ സർവശക്തനായ ദൈവം നമ്മോടൊപ്പം ഉണ്ട്. ഇസ് ബാത് കാ ബോധ് കഹാൻ സേ മിൽതാ ഹൈ. ये परमेश्वर का वचन हमें बार बार इस बात को चेताता है. ई देवत्वने वचन नम्मे एपोळुम ई कार्यम मनसिलाक्की तरुन्नु. अगर आप निरुत्साहित होते हैं उसका कारण है आपके अंदर परमेश्वर का वचन बहुतायत से बसा नहीं है. നിങ്ങളുടെ ജീവിതത്തിൽ നിരാശ വരുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ദൈവത്തിന്റെ വചനം നിങ്ങളുടെ ഉള്ളിൽ ഉൾനട്ടിട്ടില്ല എന്നുള്ളതാണ്. പരമേശ്വരനെ ബാരെ മേ യു ഡോണ്ട് നോ ഗോഡ് വെരി വെൽ. That's why you are depressed. നിങ്ങൾക്ക് നിരാശ വരുന്നതിന്റെ കാരണം നിങ്ങൾക്ക് ദൈവത്തെ നന്നായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല. പരമേശ്വര കേ ബാരേ മേ പ്രകാശൻ കേ അഭാവ കേ ചൽതെ യേ ഹോ റഹാ ഹൈ. ദൈവത്തെ കുറിച്ചുള്ള വെളിപാടിൽ കുറവുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കൊലോസ്യോ കേ പത്രി മേ ലിഖാ ഹൈ ഹോനേ ദേ കി തേരാ പരമേശ്വര കാ വചൻ തുമ്മേ ബഹുതായ സേ ബസ്നേ പായേ. ഹല്ലേലൂയാ. പരമേശ്വര കാ വചൻ തുമ്ഹാരേ ഹൃദയ മേ ബഹുതായ സേ ബസ്നേ പായേ. കൊലോസ്യ ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദൈവത്തിന്റെ വചനം നിങ്ങളുടെ ഉള്ളിൽ സമൃദ്ധിയായി നിറയട്ടെ എന്ന്. ആമേൻ ആമേൻ. ജബ് പരമേശ്വര കാ വചൻ രഹതാ ഹൈ ഹമാരേ ഹൃദയ മേ. നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ വചനം ഉള്ളപ്പോൾ. ജബ് സമസ്യായേ ആതി ഹൈ. നിങ്ങളുടെ ഹൃദയത്തിൽ സമസ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ. ജബ് സമസ്യായേ ആപ്കോ നിചോഡേഗി. ഹല്ലേലൂയ. സമസ്യ നിങ്ങളെ താഴെട്ട് താഴ്ത്തുമ്പോൾ. തബ് പരമേശ്വര കാ വചൻ ബഹാർ ആയേഗാ. അപ്പോൾ ദൈവത്തിന്റെ വചനം പുറത്തു വരും. വോ ആപ്കി ജീവൻ മേ യേ പ്രതിരോധക തോർ പർ കാര്യോ കോ കരേഗാ. അത് നിങ്ങളുടെ ദൈവത്തിന്റെ വചനം നിങ്ങളുടെ ഉള്ളിൽ ഒരു ഡിഫൻസ് പോലെ അത് പുറത്തു വരുവാനിടയായി. പരമേശ്വർ കി വായ്ദേ ആപ്കി സെഹൻ മേ ആയേഗാ. ദൈവത്തിന്റെ വചനം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറത്തു, വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറത്തു വരും. ആമേൻ ആമേൻ. ആപ്കോ മാലൂം ഹൈ പരമേശ്വര കാ വചൻ മേ ദിയാ ഹൈ വോ കബി തുജേ ഛോഡേഗാ നഹീ. ഹല്ലേലൂയാ. ദൈവത്തിന്റെ വചനം നിങ്ങൾക്ക് വാഗ്ദത്തം തന്നിട്ടുണ്ട്, നിങ്ങളെ ഒരിക്കലും കൈവിടില്ല. യേ പത്ഥർ ഉഠായേംഗേ ലേക്കിൻ പരമേശ്വര മുജേ ഛോഡേഗാ നഹീ. ഹല്ലേലൂയാ. ഇവർ കല്ലെടുക്കും, പക്ഷേ ദൈവം എന്നെ കൈവിടുകയില്ല. ഹല്ലേലൂയാ. യേ പത്ഥർ മാരേംഗേ ലേക്കിൻ മേ പരമേശ്വര കാ ആഖോ കി പുത്ലി ഹൂ ഇസ്ലിയേ വോ മുജേ ഛൂയേംഗേ തോ പർ യഹോവാ കോ ഛൂനേ കേ ബരാബർ ഹൈ. ഇവർ കല്ലെടുക്കും, പക്ഷേ ഞാൻ ദൈവത്തിന്റെ കണ്ണിന്റെ കൃഷ്ണമണിയാണ്. അവർ എന്നെ തൊട്ടാൽ അവർ ദൈവത്തെ തൊടുന്നതിന് തുല്യമാണ്. ജിതനാ പരമേശ്വര കാ വചൻ ഹമാരേ അന്ദർ രഹേഗാ വോ പ്രകാശൻ ഹമേ പ്രോത്സാഹിത് കരേഗാ. ദൈവത്തിന്റെ വചനം നമ്മുടെ അകത്തുള്ളത് നമ്മളെ ഉത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കും. ആഖരി നിർണയ മനുഷ്യ കാ നഹീ ഹൈ, ആഖരി നിർണയ പരമേശ്വർ കാ ഹൈ. വോ മുജേ മേരേ സെഹൻ മേ ആയേഗാ. അവസാനത്തെ തീരുമാനം മനുഷ്യന്റേതല്ല, ദൈവത്തിന്റേതാണ്. അവൻ എന്നോട് കൂടെ ഇരിക്കും. ജോ കങ്കാൽ തേ ജോ ഋണി തേ ഉൻകോ മേനെ സാത് മേ ലേകേ ആയേ ലേക്കിൻ ആജ് മുജേ പത്രവാ കർനേ കേ ലിയേ വോഹി ഖഡേ ഹോ ഗയേ ഹൈ. നോക്കണമേ, കടക്കാരും കഷ്ടപ്പെടുന്നവരും ഒക്കെ ആയിട്ടുള്ള ആളുകളെയാണ് ഞാൻ എന്റെ കൂടെ കൊണ്ടുവന്നത്. അവരിപ്പോൾ എനിക്കെതിരെ കല്ലെറിവാൻ കല്ലെടുത്തിരിക്കുന്നു. എന്നാൽ ഒരു കാര്യം വാസ്തവമാണ്, അവരല്ല എന്റെ ഭാവി നിർണ്ണയിക്കാൻ പോകുന്നത്,
കർത്താവാണ് എന്റെ ഭാവി നിർണയിക്കാൻ പോകുന്നത് അതുകൊണ്ട് കർത്താവിൽ ആശ്രയിച്ച് അവൻ ധൈര്യപ്പെട്ടു പ്രിയോ മേ ആപ്സെ പൂഛനാ ചാത്താ ഹൂ പ്രിയവളരെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു ആപ്കി പരിസ്ഥിതി മേ ആപ്കാ പ്രതിക്രിയ ക്യാ ഹൈ നിങ്ങളുടെ വിഷയങ്ങളിൽ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ജബ് ബിമാരിയാ ആതി ഹൈ നിങ്ങൾക്ക് രോഗങ്ങൾ വരുമ്പോൾ ജബ് ആർത്ഥിക് തംഗായി ആതി ഹൈ സാമ്പത്തിക പരാജയ ആതാ ഹൈ പരാജയങ്ങൾ വരുമ്പോൾ അകേലാപൻ ആതാ ഹൈ ഒറ്റപ്പെടലുകൾ വരുമ്പോൾ ആപ്കി പ്രതിക്രിയ ക്യാ ഹൈ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് മൈ ആപ്കോ പ്രോത്സാഹിത് കർനാ ചാത്താ ഹൂ ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു ദാവീദ് കേ ജീവൻ സേ ദാവീദിന്റെ ജീവിതത്തിൽ നിന്ന് ലെറ്റ് അസ് സ്ട്രെങ്തൻ ഔർസെൽഫ് ഇൻ ദി ലോർഡ് കർത്താവിൽ നിങ്ങളെ തന്നെ ധൈര്യപ്പെടുത്തുവീ ഹല്ലേലൂയ ഓർ ഉസ്കേ ലിയേ ഏക് മുഖ്യ ഘടക ഹൈ പരമേശ്വര കാ വചൻ അതിന് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ദൈവത്തിന്റെ വചനമാണ് പരമേശ്വര കാ വചൻ ഹമാരെ ഹൃദയോ മേ ബോതാ ഇസ്സെ ബസ്നേ പായ ഹല്ലേലൂയ നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ വചനം സമർത്ഥിയായി നിറവാൻ ഇടയേക്ക് ഹല്ലേലൂയ ഹല്ലേലൂയ ഛഠേ വചൻ കേ ബാദി ആഠവാ വചൻ ആയാ ഹൈ ആറാമത്തെ വാക്യത്തിന് ശേഷമാണ് എട്ടാമത്തെ വാക്യം വരുന്നത് ഇഫ് യു ആർ നോട്ട് എൻകറേജ്ഡ് ആൻഡ് സ്ട്രെങ്തൻഡ് ഇൻ ദി ലോർഡ് യു കാൻ്റ് പ്രേ ഇൻ ദി പ്രസൻസ് ഓഫ് ഗോഡ് അഗർ ആപ് പരമേശ്വര കേ ഉപസ്ഥിതി മേ യഹോവാ മേ സാമർത്ഥ് ഓർ പ്രോത്സാഹൻ കോ നഹീ പായേംഗേ ആപ് പരമേശ്വര കേ ഉപസ്ഥിതി മേ പ്രാർത്ഥന നഹീ കർ പായേംഗേ ദൈവത്തിൽ നിന്ന് പ്രോത്സാഹനം അല്ലെങ്കിൽ ധൈര്യം പ്രാപിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ കഴിയില്ല സോ വാട്ട് ഈസ് ദി പ്രീറിക്വിസിറ്റ് सबसे पहले क्या चाहिए हमारे जीवन അതുകൊണ്ട് എന്താണ് ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ ജീവിതത്തിൽ हमें परमेश्वर में और परमेश्वर के वचन में प्रोत्साहित होने की जरूरत है നമുക്ക് ദൈവത്തിന്റെ വചനത്തിൽ ദൈവത്തിൽ ബലപ്പെടുവാൻ ധൈര്യപ്പെടുവാൻ we need to be strengthened in the lord നാം ദൈവത്തിൽ ബലപ്പെടുവാൻ ഇടയായിത്തീരും उसका मतलब क्या है അതിനർത്ഥം എന്താണ് उसका मतलब यह है मुझे भरोसा है कि परमेश्वर मेरे जीवन में काफी है അതിനർത്ഥം എനിക്ക് ഉറപ്പുണ്ട് കർത്താവ് എന്റെ ജീവിതത്തിൽ മതിയായവനാണ് उसका मतलब है अगर आप प्रार्थना बिना विश्वास के करेंगे परमेश्वर को तृप्त नहीं कर सकते यू कांट प्लीज गॉड without faith vachan mein likha ibraniyon ki patri mein likha ibrahi lekhanathil ezhuthittunde vishwasam koodathu namak devathe prasadipikkuvan kazhiyilla it is impossible to please god avar ezhuthirikkunna devathe prasadipikkunnathu vishwasam koodathu asadhyam ennaanu hamne parmeshwar ke das ne pichle hafte jo prachar kiya uske vishay mein suna wahan pe prabhu yeshu masih pratikriya karta hai tera vishwas നമ്മൾ കഴിഞ്ഞ ആഴ്ച ദൈവത്തിന്റെ ദാസൻ പ്രസംഗിച്ച വിഷയത്തെ കുറിച്ച് ഇന്നും കേട്ടു അവിടെ യേശു കർത്താവ് പറയുന്നത് നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു യേശുവിന്റെ വസ്ത്രത്തിന്റെ അഗ്രത്തെ അവൾ വിശ്വാസത്തോടു കൂടെ തൊട്ടപ്പോൾ അവിടെ ദൈവത്തിന്റെ കാര്യം വെളിപ്പെടുവാനിടയായി അവിടെ നാം കാണുന്നു അവൾക്ക് കർത്താവിന്റെ ശക്തിയിൽ വിശ്വസിക്കേണ്ടതാണ് के साथ प्रार्थना करते हैं वो प्रार्थना में सामर्थ्य है और परमेश्वर उत्तर देगा നമ്മൾ വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി നമുക്കായി വെളിപ്പെടുവാനിടയായി आज मुझे सुनने वाले कोई भी निरुत्साहित है നമ്മുടെ ഇടയിൽ ഇന്ന് കേൾക്കുന്ന ആരെങ്കിലും അധൈര്യത്തോടു കൂടി ആയിരിക്കുന്നുവെങ്കിൽ അകേലേപൻ മഹസൂസ് കർ റഹേ ഒറ്റപ്പെടലോടു കൂടി ആയിരിക്കുന്നുവെങ്കിൽ ആപ് ബേസാര മഹസൂസ് കർ റഹേ ഹല്ലേലൂയ നിങ്ങൾക്ക് ഒരു സഹായം ഇല്ലാത്തവരായി തോന്നുന്നുവെങ്കിൽ सबसे पहले अपने आप को यू स्ट्रेंथेंड yourself in the lord aap yahuwa mein apne aap ko prasahit kare ningale thanne karthavil dhairyapaduthuveen vishwas mein durust ho hallelujah vishwasathe balamullavar aayirikkum hallelujah hallelujah mere sath hai ningalella ennode poondallo meri hindi theek hai ende hindi okay alle kuch log mujhe aise dekh rahe hain mereko aisa lag raha hai ki shayad main jo bol raha kuch samajh nahi bas pastor jo bol raha hai wo samajh mein aa raha hai എനിക്കങ്ങനെ തോന്നുന്നു നിങ്ങൾക്ക് പലർക്കും ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ല പാസ്റ്റർ പറയുന്നത് മനസ്സിലാകുന്നെന്ന് പ്രൈസ് ദി ലോർഡ് പ്രൈസ് ദി ലോർഡ് तो फिर मैं पास्टर की अनुमति दे पास्टर आप जो समझ में आए प्रचार कीजिए आपका प्रचार और मैं अलग प्रचार करता हूं ऐसे चले नहीं चलो साथ में हालेलुया प्रेज द लॉर्ड समझ रहे हैं आप നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ सर्वप्रथम हम विश्वास करने पाए कि परमेश्वर कामिल है നമ്മൾ വിശ്വസിക്കുന്ന കർത്താവ് കഴി അവനാൽ കഴിയുമെന്ന് छठे वचन के बाद आठवां वचन आता है ആറാം വാക്യത്തിന് ശേഷമാണ് എട്ടാം വാക്യം വരുന്നത് उसने परमेश्वर से पूछा अर्थात प्रार्थना किया और परमेश्वर ने उत्तर दिया करके लिखा है അവൻ കർത്താവിനോട് ചോദിച്ചു അഥവാ അവൻ പ്രാർത്ഥിച്ചു കർത്താവ് ഉത്തരം കൊടുത്തു दूसरा बिंदु यह है जब आप विश्वास से प्रार्थना करेंगे परमेश्वर निश्चित उत्तर देगा രണ്ടാമത്തെ പോയിന്റ് ഇതാണ് നാം വിശ്വാസത്തോടെ കൂടെ പ്രാർത്ഥിച്ചാൽ वो हमारी परिस्थितियों में हमसे बातचीत करेगा ഹല്ലേലൂയ കർത്താവ് നമ്മളോട് സംസാരിപ്പാൻ ഇടയായി തീരും अगर वचन आपके हृदय में काम कर रहा है तो
प्रोत्साहित रहें और प्रार्थना करते रहें, अन्य भाषा में प्रार्थना करते रहें। हृदय वचन प्रवर्तिकों प्रार्थना अन्य भाषा प्रार्थना थोड़ी देर अन्य भाषा में प्रार्थना करेंगे। यहाँ पे हम देखते हैं परमेश्वर ये वायदा को करता है कि निश्चित तौर से तू उसके पीछे जाएंगे और उन्हें हत्याएंगे और सब कुछ तुम वापस लेंगे। ഇവിടെ നമ്മൾ കാണുന്നു ഉറപ്പായിട്ട് നീ അവനെ പിന്തുടരണം, അവന്റെ അവനെ പരാജയപ്പെടുത്തി എല്ലാം പിടിച്ചുകൊണ്ട് തിരിച്ചു। और आज मुझे सुनने वालों के लिए भी यही संदेश है। എന്നെ കേൾക്കുന്ന നിങ്ങളോടും എനിക്ക് പറയാനുള്ള സന്ദേശം ഇതാണ്। जो कुछ भी शैतान ने आपसे हत्याया है आज हम वापस लेने जा रहे हैं। हालेलुया। ശത്രു നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തതൊക്കെ നമ്മൾ ഇന്ന് തിരിച്ചു പിടിക്കുവാൻ പോവുകയാണ്। हमारे स्वास्थ्य को हम वापस लेने जा रहे हैं। हमारे स्वास्थ्य ആരോഗ്യത്തെ നമ്മൾ തിരിച്ചെടുക്കാൻ പോവാ। ഹമാരെ ബിമാരിയോ സേ ഹം ചംഗേ ഹോംഗേ। നമ്മുടെ അസുഖങ്ങളിൽ നിന്ന് നമ്മൾ സൗഖ്യമാകാൻ പോവുകയാണ്। യാക്കോബ് കി പത്രി പാഞ്ചവേ അധ്യായ മേ ക്യാ ദിയാ ബേട്ടേ ഇസ്മേ യാക്കോബ് ക പത്രി യാക്കോബിന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? വാ പെ ലിഖാ യദി कोई तुम्हारे बीच में बीमार हो। हालेलुया। അവിടെ എഴുതിയിരിക്കുന്നു നിങ്ങൾ ആരെങ്കിലും രോഗിയാണെങ്കിൽ। मतलब क्या है? അതിനർത്ഥം എന്താണ്? पहली शताब्दी की कलीसिया में यह दुर्लभ था कि कोई बीमार हो। അതിനർത്ഥം ഒന്നാം നൂറ്റാണ്ടിൽ അസുഖമുള്ളവർ സഭയിൽ കുറവായിരുന്നു। बात समझ रहे? यदि कोई बीमार हो मतलब वहां पे इक्का दुक्का होता था। അവിടെ രോഗമുള്ളവർ കുറവായിരുന്നു। വല്ലപ്പോഴും ആജ് क्या है हमें पूछना है कोई स्वस्थ है क्या पता करना पड़ेगा। इक्का दुक्का हो എന്നാൽ ഇന്നത്തെ കാലത്തെ നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു സഭയിൽ ആരെങ്കിലും ആരോഗ്യമുള്ളവരുണ്ടോ। हमारी चंगाइयों को हमारे स्वास्थ्य को शैतान ने हत्याया है आज हम वापस लेंगे। നമ്മുടെ സൗഖ്യത്തെ നമ്മുടെ വിടുതലിനെ വിശ്വാസ करते തടഞ്ഞിരിക്കുകയാണ് ഇന്ന് നമ്മൾ ജയമെടുക്കണം। और इस विश्वास को घोषणा करें कि हम आज हमारे स्वास्थ्य को वापस लेंगे। इन नमक की तो प्रख्यापिका नम्मुडे हालेलुया आरोग्य ते नम तिरिच बड़ी। हमारा परमेश्वर सर्वशक्तिमान परमेश्वर है। नम्मुडे कर्ताव सर्वशक्तनाय कर्तावाण। हालेलुया। उसके लिए कुछ भी असंभव नहीं है। अवनाल ओन्नुम असाध्यमल्ल। और वो चाहता है कि हम स्वस्थ रहे। नाम हालेलुया സൗഖ്യമുള്ളവരായിരിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു। आज जो उसने हमसे छीना है हम वापस लेके आएंगे। നമ്മളിൽ നിന്ന് അവൻ പിടിച്ചെടുത്തതൊക്കെ ഇന്ന് നാം മടക്കി പ്രാപിക്കും। हमारे स्वास्थ्य को हम वापस लेंगे। നമ്മുടെ ആരോഗ്യത്തെ നാം പിടിച്ചെടുക്കണം। हमारे कुटुंब में जो शांति का अभाव पाया जाता है उसको हम वापस लेंगे। നമ്മുടെ കുടുംബത്തിലെ ഉള്ള സമാധാനത്തെ നഷ്ടപ്പെടുത്തിയെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കണം। हमारे कलीसियाओं में जो खाबोध अर्थात द ग्लोरी ऑफ गॉड विल നമ്മുടെ സഭയ്ക്കകത്തുള്ള ദൈവത്തിന്റെ മഹത്വം ശത്രു നഷ്ടപ്പെടുത്തിയെങ്കിൽ അതിനെ നാം തിരിച്ചെടുക്കണം। ഹല്ലേലൂയാ ഹല്ലേലൂയാ। മഹിമാ മേ വാപസ് ആനേ കി ജറൂറത്ത് ഹൈ। हालेलुया। हमें महिमा में वापस आने की जरूरत है। ग्लोरी लेके मड़गी वेरेंडा आवश्यक है। हम परमेश्वर के जन है। नाम ദൈവത്തിന്റെ മക്കളാണ്। ये कलीसिया परमेश्वर का है। ഇത് ദൈവത്തിന്റെ സഭയാണ്। तो उसका खाबोध उसका महिमा यहाँ पे वास करना है। ദൈവത്തിന്റെ മഹത്വം ഇതിനകത്ത് വസിക്കേണ്ടത് ആവശ്യമാണ്। वो हम वापस लेंगे। അത് നാം തിരിച്ചെടുക്കുവാൻ വേണ്ടി। हम प्रभावशाली होंगे। നമ്മൾ हालेलुया ശക്തിമാന്മാരായി തീർന്നിട്ട് हमारे पास लोग आएंगे और वो हमसे सलाह मशवरा लेंगे हमसे प्रार्थना करेंगे वैसी महिमा परमेश्वर कलीसिया को देने जा रहा है। ആളുകൾ നമ്മുടെ അടുക്കൽ വന്നിട്ട് നമ്മളോട് അപേക്ഷിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ദൈവമഹത്വം വെളിപ്പെടുത്തുവാനിടയായി। ഹല്ലേലൂയാ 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 ഹല്ലേലൂയാ। ये कलीसिया अगर यहां पे लगता है तो ये क्षेत्र में सबको मालूम होना चाहिए यहां पे कुछ होता है। ഇവിടെ यहां पे अलौकिक काम होता है। ഇവിടെ സഭയുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവരൊക്കെ അടുത്തുള്ളവരൊക്കെ മനസ്സിലാക്കണം ഇവിടെ ഒരു സഭയുണ്ട് ഇവിടെ അത്ഭുതകരമായ കാര്യങ്ങൾ നടക്കുന്നു। ഹല്ലേലൂയാ। കാബോത് കാ മത്ലബ് ഹൈ। കാബോത് എന്നതിന്റെ അർത്ഥം ഹെവിനെസ്। ഹെവിനെസ് ഭാരം। हालेलुया। कोई भार आपके ऊपर रख दे तो पता चलेगा कि भार रखा है। കാബോത് എന്ന് പറഞ്ഞാൽ ഭാരം എന്നാണ് അതിന്റെ അർത്ഥം। നിങ്ങളുടെ മേൽ ഒരു ഭാരം വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു ഭാരം നിങ്ങളുടെ മേൽ ഉള്ളത്। ദൂസരാ അർത്ഥം എഫക്റ്റീവ്।
അതിന്റെ മറ്റൊരു അർത്ഥമാണ് എഫക്റ്റീവ് ലോകോ പതാ ചലേഗാ കി യഹാ പേ പരമേശ്വർ കി മഹിമാ ഉത്തരാ ഹൈ തോ പതാ ചലേഗാ ഇവിടെ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി വന്നാൽ ആളുകൾ അറിവാനടിയായി തീരും ഇവിടെ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെട്ടു ഹല്ലേലൂയ ഈ ക്ഷേത്രമേ ലോകോ കോ പതാ ചലേഗാ കി പരമേശ്വർ കാ മഹിമാ ഹൈ ഈ മേഖലയിൽ ആളുകൾ അറിവാനടിയായി തീരും ഇവിടെ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെട്ടു ഹം പരമേശ്വർ കെ മന്ദിർ ഹൈ മേരെ പ്രിയോ നാമ ദൈവത്തിന്റെ ആലയമാണ് പ്രിയമുള്ള മതലബ് ഹൈ വി ആർ മൊബൈൽ presence of god adinte artham nama sanjarikkuna daiva sanidhyamana hallelujah hallelujah main mandir hu mandir ka visheshta ye hai jahan pe parmeshwar ki upasthiti vas karta hai yana daivathinte aalayam ennu parnjal adinte artham adinte pratyekata nammude agathe daivathinte sanidhyam vasikkunu ennulladana nirgaman ki kitab mein 40th adhyay mein likha hai purapada pustakam 40th adhyayathil ingane ezhuthirikkunu parmeshwar ka tej uske aakhri 3 vachan mein yu likha hai परमेश्वर का तेज दैवत्वने महत्वम उसकी महिमा का मेघ उसको ढापा हुआ था दैवत्वने महत्वत्र ग्लोरीड मेघम അതിന്മേൽ മൂടിയിരുന്നു और उसके अंदर भरा हुआ था അതിനകത്ത് നിറഞ്ഞിരുന്നു और वहां पे लिखा है मूसा भी प्रवेश नहीं कर पाया മോശയ്ക്ക് പോലും അകത്ത് പ്രവേശിക്കാൻ പറ്റിയില്ല ഹല്ലേലൂയ ഹല്ലേലൂയ ഇസ്രായേലോ का विशेषता क्या था इस्राएल മക്കളുടെ വിശേഷത എന്തായിരുന്നു ഈ മഹിമ പരമേശ്വരൻ ഉപസ്ഥിതി उनके साथ വാസ് കരാ ദൈവത്തിന്റെ മഹത്വം അവരോടൊപ്പം കാണുമായിരുന്നു हमारे भी विशेषता यही है നമ്മുടെ വിശേഷത ഇതുതന്നെയാണ് जब 12 लोगों को गुप्तचर के काम करने के लिए जब कनान भेजा गया उन्होंने चर्चा सुना कि उनके बीच में ये चर्चा है यहोवा उनके साथ है इसलिए वो थरथरा रहे थे ഒറ്റുകാരെ അയച്ചപ്പോൾ അവർ അവിടെ കനാൻ ദേശത്ത് അവർ കേൾക്കുവാനിടയായി തുടർന്നു ദൈവം ഇവരുടെ കൈ കൂടെയുള്ളത് കൊണ്ട് ഇവർക്കെല്ലാം സാധിക്കുന്നു എന്ന് പറഞ്ഞ് അവർ ഭയപ്പെടുവാനിടയായി എന്താണ് അവരുടെ പ്രത്യേകത ദൈവത്തിന്റെ മഹത്വം അഗർ പരമേശ്വർ കി മഹിമാ ഉൻകെ സാഥ് ഹൈ ദൈവത്തിന്റെ മഹത്വം അവരോട് കൂടെയുണ്ട് വോ വിശേഷ ഹൈ ഹല്ലേലൂയ അത് വേ വിശേഷ ഹൈ അത് പ്രത്യേകതയുള്ളതാണ് और वो प्रभावशाली है അത് വളരെ ശക്തിമത്താണ് वो जहां जाएंगे वहां पे वो सामर्थ्य रीति से जय को प्राप्त करेंगे हालेलुया അവർ എവിടെ പോയാലും അവർ വലിയ ശക്തിയോട് കൂടി ജയം പ്രാപിപ്പാനടിയായി തീരും लेकिन आज चंगाइयां होती है എന്നാൽ ഇന്ന് സൗഖ്യങ്ങൾ നടക്കുന്നുണ്ടോ അത്ഭുത കാം ഹോ റഹാ ഹൈ ക്യാ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ടോ लेकिन കലീസിയാ കാ सबसे महत्वपूर्ण ഗണ്ണാവോ മേ സേ ഏക ഹൈ अद्भुत काम हमारे बीच में होना है ദൈവ സഭയുടെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് നമ്മൾ വാപസ് ചെയ്യ നമ്മുടെ നടുവിൽ നടക്കണം ഹല്ലേലൂയാ Hallelujah Hallelujah hame wo wapas chahiye namakad madaki venam hame wo wapas chahiye namakad madaki venam jo tiddiyon ne kha liya hai wo hame wapas chahiye Hallelujah vettikali thinnathu namak tirichu pidikkanam Hallelujah Hallelujah abhi tak yahan pe badi bedari aane ka samay khatam ho gaya lekin aaj hum us restoration mein jayenge Hallelujah veliya वेलिया हालेलुया रिवाइवल നടക്കേണ്ട സമയമായിരിക്കുന്നു നമുക്ക് ആ റീസ്റ്റോറേഷനിലേക്ക് പോകണം हम उस महिमा को वापस लेंगे നമുക്ക് മഹത്വത്തെ തിരിച്ചു പിടിക്കണം जो कलीसिया से ले लिया है हालेलुया कलीसियाയിൽ നിന്ന് സഭയിൽ നിന്ന് നഷ്ടപ്പെട്ടത് जो पवित्रता उसने छीन लिया वो वापस लेंगे സഭയിൽ നിന്ന് നഷ്ടപ്പെട്ട വിശുദ്ധി നമുക്ക് തിരിച്ചു പിടിക്കണം हमारे प्रभाव को हम वापस लेंगे നമ്മുടെ ശക്തിയെ നാം തിരിച്ചു പിടിക്കണം हमारे बीच में चिन्ह और चमत्कार होंगे നമ്മുടെ ഇടയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കണം हालेलुया हालेलुया Praise the Lord. Praise the Lord. Hallelujah. Hallelujah. जब उसने यहोवा से पूछा तुम सब कुछ वापस लेके आएंगे लेके आया क्या Hallelujah. पढ़िएगा 19वां पद ദൈവത്തോട് ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു നീ എല്ലാം തിരിച്ചു പിടിച്ചു കൊണ്ടുവരുമെന്ന് എന്താ തിരിച്ചു കൊണ്ടുവന്നോ 19ാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ वरन उसके क्या छोटे क्या बड़े क्या बेटे क्या बेटियां मेरे तरफ देखे क्या लूट का माल आमेन सुन रहे हैं आप सब कुछ जो अमाल के लेके गए उसमें से कोई भी वस्तु आमेन हालेलुया ना रखे जो उसको ना मिला हो आमेन आमेन क्योंकि दाऊद एक अभिषिक्त है वो सब का सब लौटा ले आमेन हालेलुया
അവനെ ഉള്ളതെല്ലാം മടക്കി കൊണ്ടുവന്നു, ഒന്നും നഷ്ടപ്പെട്ടില്ല. കാരണം ദാവീദ് ഒരു അഭിഷക്തനാണ്, അവനെല്ലാം തിരികെ കൊണ്ടുവന്നു. പരമേശ്വരനെ ജോ അഭിഷേക് ഓർ മഹിമ ഹമാരെ ഉപർ ദിയാ ഹൈ ഇസി കേ ലിയേ ദിയാ ഹൈ. കർത്താവ് നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകവും മഹത്വം ഇതിനു വേണ്ടി നൽകിയിരിക്കുകയാണ്. ജോ കുച്ച് ഭീ ഹമാരെ കലീസിയാവോ സേ ഷൈത്താൻ നേ ഹത്യായാ ഹൈ വോ സബ് ഹം വാപസ് ലേംഗേ. നമ്മുടെ സഭകളിൽ നിന്ന് സാത്താൻ നഷ്ടപ്പെടുത്തിയതിനൊക്കെ നാം തിരിച്ചു കൊണ്ടുവരും. വോ അഭിഷേക് കോ ഹമേ വാപസ് ചെയ്യേ. അഭിഷേകത്തെ നാം തിരിച്ചു കൊണ്ടുവരും. വോ മഹിമ ഹമേ വാപസ് ചെയ്യേ. ആ മഹത്വം നാം തിരിച്ചു കൊണ്ടുവരും. വോ ആരോഗ്യ ഹമേ വാപസ് ചെയ്യേ. ആ ആരോഗ്യം നാം തിരിച്ചു കൊണ്ടുവരും. ശാന്തി വാപസ് ചെയ്യേ. ആ സമാധാനം തിരിച്ചു കൊണ്ടുവരും. പവിത്രത വാപസ് ചെയ്യേ. വിശുദ്ധി തിരിച്ചു കൊണ്ടുവരണം. വിശ്വാസ് വാപസ് ചെയ്യേ. വിശ്വാസം തിരിച്ചു കൊണ്ടുവരണം. ചിന്നർത്ഥമത്കാർ വാപസ് ചെയ്യേ. അത്ഭുതങ്ങളും അടയാളങ്ങളും മടങ്ങി വരണം. സബ് വാപസ് ലേംഗേ ഹം. ഹല്ലേലൂയ. ഇതെല്ലാം നാം തിരിച്ചു കൊണ്ടുവരണം. ഹല്ലേലൂയ. ഹല്ലേലൂയ. ലെക്കൻ ലെറ്റ് മീ ഗിവ് യു എ ഗുഡ് ന്യൂസ്. ഞാൻ നിങ്ങൾക്കൊരു നല്ല വാർത്ത പറയാൻ ആഗ്രഹിക്കുന്നു. പരമേശ്വർ ജബ് ലോട്ടാക്കേ ദേതാ ഹൈ പാസ്റ്റർ. ദൈവം മടക്കി തരുമ്പോൾ വോ ആപ്കോ ജിത്നാ ആപ്സേ ലിയാ താ ഉത്നാ അകേലേ നീ ദേതാ ഹൈ. നിങ്ങൾക്ക് നിങ്ങളിൽ നഷ്ടപ്പെട്ടതിനെ എല്ലാം മടക്കി തരുന്നു. ഇൻ ദി ഇക്കണോമി ഓഫ് ഗോഡ് ഇറ്റ് ഈസ് ഓൾവേസ് ഡബിൾ പോർഷൻ. ദൈവത്തിന്റെ ഇക്കണോമിയിൽ അത് എപ്പോഴും ഇരട്ടി പങ്കാണ്. ബോലേ പ്രഭു യേശു മസീഹി. ആമേൻ. മേരാ ആവാജ് ബാഡ് ഗയാ പതാ നീ ക്യൂ. എൻ്റെ സൗണ്ട് കുറഞ്ഞു, എനിക്ക് അറിയില്ല എന്താ സംഭവിച്ചെന്ന്. ബോലേ പ്രഭു യേശു മസീഹി. വിശ്വാസ് കർത്തേ ഹൈ. വിശ്വസിക്കുന്നോ നിങ്ങൾ? ഡു യു വാണ്ട് ദാറ്റ്? നിങ്ങൾക്ക് അത് ആവശ്യമുണ്ടോ? ആജ് ബച്ചേ നേ ജോ വചൻ കോ പഠായാ ആൻഡ് ദാറ്റ് വാസ് ദി കൺഫർമേഷൻ കി പരമേശ്വർ യഹി വചൻ കോ ഹമാരെ ബീച്ച് മേ ദേനാ ചാതാ ഹൈ. ഹാലോ, ഇന്ന് ശമുവേൽ വായിച്ച വചനം ഒരു ഉറപ്പ് തരികയായിരുന്നു. ഈ വാക്യം ഇന്ന് ഇവിടെ പറയണമെന്നുള്ളത്. ഐസയാ നബി കാ കിതാബ്. യെശയ്യാവിന്റെ പുസ്തകം. 61 ഉസ്കാ സാത്ത്. 61:7. വാപ ക്യാ ലിഖാ ഹൈ? ഡബിൾ പോർഷൻ. അവിടെ എന്താ എഴുതിയിരിക്കുന്നത്? ഇരട്ടി പങ്ക്. ഹല്ലേലൂയാ. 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 പടിയേ ബേട്ടെ. തുമ്മാരീ നാം ധരായി കി തുമ്മാരേ നാം ധരായി കെ ബദലെ ക്യാ കരേഗാ? ദോ ഗുണാ. കിത്നാ? മേരേ സാത്ത് ബോലേ സബ്. ദോ ഗുണാ. ജിത്നേ ഹിന്ദി സമസ്തേ ബോലേ മേരേ സാത്ത്. കിത്നാ? കിത്നാ? ഹാ, ജിത്നാ മലയാളം സമസ്തേ ഹൈ. എന്താ പറഞ്ഞേ? ഹാ, സബ് മേരേ സാത്ത് ഹൈ. സമജ് രഹേ മേരി ബാത്ത്? ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. സക്കരിയ കാ കിതാബ്. സക്കരിയാവിന്റെ പുസ്തകം. ഉസ്കേ 9 അധ്യായ ഉസ്കാ 12 വചൻ ഭീ പഠി. 9:12 വായിച്ചാട്ടെ. വഹാൻ പർ ഭീ ലിഖാ ഹൈ ദുഗ്നാ. അവിടെ എഴുതിയിരിക്കുന്നു ഇരട്ടി എന്ന്. അയൂബ് കി കിതാബ്. ഉസ്കേ 40 അധ്യായ മേ ലിഖാ ഹൈ ദുഗ്നാ. യോബിന്റെ പുസ്തകം. ഹല്ലേലൂയ. അതിന്റെ 42 അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു ഇരട്ടി. ഹല്ലേലൂയ. ഹല്ലേലൂയ. യേ തോ തീനി വചൻ പഠായാ ഹൂ. ഞാൻ ഈ 3 വാക്യങ്ങൾ മാത്രമാണ് വായിച്ചത്. യെസ്, സ്പഷ്ട കർത്താ ഹൈ. ഇൻ ദി ഇക്കണോമി ഓഫ് ഗോഡ് ഇറ്റ് ഈസ് ഓൾവേസ് ഡബിൾ പോർഷൻ. ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നു. ദൈവത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ ജോ ആപ്സെ ലിയാ ഉത്നാ നഹീ ഉസ്കേ ദുഗ്നാ ആപ്കോ ദേഗാ. ഇത് നമ്മെ പഠിപ്പിക്കുന്നു. നമ്മളിൽ നിന്ന് മോട്ടിച്ചു കൊണ്ടുപോയ ഇരട്ടി. ഹല്ലേലൂയ. ഹല്ലേലൂയ. ശൈത്താൻ നേ ക്യാ പ്രയാസ് കിയാ താ आपको खत्म करने का प्रयास किया था, लेकिन परमेश्वर ने उसी बात को, सब बातों में भलाई को उत्पन्न करने वाला परमेश्वर ने क्या किया? उसे दुगना कर दिया. സാത്താൻ നിന്നെ നശിപ്പിക്കാനാണ് ശ്രമിച്ചത്, എന്നാൽ ഇരട്ടിയായി നൽകുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ മേൽ വെളിപ്പെടുവാനിടയായി. നിങ്ങൾ വിശ്വസിച്ചാട്ട് നിങ്ങളിൽ നിന്ന് ശത്രു മോഷ്ടിച്ചു കൊണ്ടുപോയതിനെ കർത്താവ് ഇരട്ടിയായി മടക്കിയ മഹത്വപൂർണ്ണ. എന്നാൽ ഇതിനകത്ത് നിങ്ങളുടെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ്. दाऊद के जैसे प्रतिक्रिया करेंगे, परमेश्वर आपके प्रार्थनाओं को सुनेगा. दाऊद ने पहले നിങ്ങൾ പ്രതികരിച്ചാൽ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനകളെ കേൾക്കും. യാക്കോബ് की पत्री में लिखा धर्मी जन की प्रार्थना अत्यंत പ്രഭാവശാലി ഹൈ. യാക്കോബിന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു, ഒരു നീതിമാന്റെ പ്രാർത്ഥന ശക്തിയുള്ളതാണ്. ജബ് ഏക് ധർമ്മി ജൻ ഘുട്ന ടേക്താ ഹൈ ഉസ്കേ പരിസ്ഥിതിയോ മേ ജബ് വോ ഘുട്ന ടേക്താ ഹൈ ഔർ പ്രാർത്ഥന കർതാ ഹൈ വോ അത്യന്ത പ്രഭാവശാലി. ഒരു നീതിമാൻ പ്രാർത്ഥനയ്ക്ക് മുട്ടുമടക്കുമ്പോൾ അവന്റെ പ്രാർത്ഥന ശക്തിമത്തായതാണ്. ബാക്കിയോനെ ജബ് കുടുകുടാനെ കെ ലിയേ ഹതാശ് ഹോനെ കെ ലിയേ പത്രവാ കർനെ കെ ലിയേ പ്രയാസ് കിയേ ഐസേ പ്രതിക്രിയ ക്യാ ലേക്കിൻ ദൗദ് നെ കിയാ ബിൽകുൽ അലഗ് അകേല താ लेकिन उसने बिल्कुल सही प्रतिक्रिया किया. बाकी ഉള്ളവർ കല്ലെറുവാനും പുറവെടുക്കുവാനും ഒക്കെ നിരാശരായിട്ട്
പരിശ്രമിച്ചപ്പോൾ ദാവീദ് ദൈവസന്നിധിയിൽ ആശ്രയിച്ചു മേ ആപ്കോ കഹന ചാതാ ഹു ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു ഹോ സക്ത ഹൈ കി ആപ് മേ സേ ചന്ദ് ലോഗോ കേ ഹൃദയ മേ പരമേശ്വർ കാര്യ കർ രഹാ ഹൈ ഹല്ലേലൂയ ആപ് ലോഗ് മേ സേ ചന്ദ് ലോഗോ കേ ഹൃദയ മേ പരമേശ്വർ കാര്യ കർ രഹാ ഹൈ നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഹോ സക്ത ഹൈ ഏക് പരിവാർ സേ ഏക് കേ ജീവൻ മേ കാര്യ കർ രഹാ ഹോഗാ ഒരുപക്ഷേ നിങ്ങളുടെ കുടുംബങ്ങളിൽ ഒരു കുടുംബത്തിൽ ഒരാളുടെ ഹൃദയത്തിൽ ആയിരിക്കും ദൈവം പ്രവർത്തിക്കുന്നത് ഹോ സക്ത ഹൈ പൂരേ കലീസിയ മേ ഷായദ് ഏക് ജൻ കേ ഹൃദയ മേ പരമേശ്വർ കാര്യ കർ രഹാ ഹോഗാ ഇന്നൊരുപക്ഷേ ഈ സഭയിൽ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ആയിരിക്കും ദൈവം ലേക്കിൻ അഗർ ആപ്നെ കദം ഉഠായാ ഹൈ ആപ്കേ കാരണം സബി ആശിഷിത് ഹോംഗേ എന്നാൽ നിങ്ങൾ സ്റ്റെപ്പ് എടുത്താൽ നിങ്ങളുടെ കാരണത്താൽ എല്ലാവരും അനുഗ്രഹിക്കപ്പെടും ദാവൂദ് കേ അകേലെ കേ കദം കേ ചൽതേ പൂരേ ജോ ഉസ്കേ സാത്ത് തേ വേ ആശിഷിത് ഹുവേ ദാവീദ് ഒറ്റയ്ക്ക് ഒരു സ്റ്റെപ്പ് എടുത്തപ്പോൾ അവനോടൊപ്പം ഉള്ളവർ എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടു തോ ഫിർ അഗർ ഹം സബ് ഏക് സാത്ത് ഐസേ ഹി പ്രതിക്രിയ കരേഗേ കിത്ന പ്രഭാവശാലി ഹോ ജായേ അങ്ങനെയാണെങ്കിൽ നമ്മൾ എല്ലാവരും ഒരുപോലെ അങ്ങനെ പ്രതികരിച്ചാൽ ആപ്കേ പരിവാർ മേ സബി ഐസേ പ്രതിക്രിയ കരേ തോ ക്യാ ഹോഗാ നമ്മൾ എല്ലാവരും ചേർന്ന് അങ്ങനെ പ്രതികരിച്ചാൽ അത്ര വലിയ പ്രവൃത്തി വെളിപ്പെടും ഹമാരേ കലീസിയ കേ ഹർ ജൻ ഐസേ പ്രതിക്രിയ കരേ തോ ക്യാ ഹോഗാ നമ്മൾ എല്ലാവരും നമ്മുടെ സഭയിൽ എല്ലാവരും അങ്ങനെ പ്രതികരിച്ചാൽ എന്താണ് സംഭവിക്കുക ശതാൻ ഹമേ നഹീ റോക് പായേഗാ ശത്രു നമ്മളെ തടയാൻ हमारे भारत वर्ष को आशीषित करने से नहीं रोक पाएगा നമ്മുടെ ദേശത്തെ ആ അനുഗ്രഹിക്കുന്നതിന് ശത്രു തടയാൻ കഴിയില്ല കലീസിയ വളരെ പ്രഭാവശാലി ഹേ മേരെ ദൈവ സഭ വളരെ ശക്തിമാൻ ഹം ബഡെ പ്രഭാവശാലി ഹേ നമ്മൾ വളരെ ശക്തിയുള്ളവരാണ് അഗർ ദാവൂദ് കേ അകേലെ കേ കദം കേ ചൽതേ ഉസ്കേ അകേലെ കേ പ്രാർത്ഥന കേ ചൽതേ അഗർ ഇത്നി ബഡി റെസ്റ്റോറേഷൻ ഹുവാ ഹേ ആജ് കലീസിയ സബി ഖഡേ ഹോംഗേ തോ കിത്ന ബഡാ റെസ്റ്റോറേഷൻ ഹോഗാ ദാവീദിന്റെ ഒറ്റയാളുടെ പ്രാർത്ഥന ഇത്ര വലിയ ഒരു ഹല്ലേലൂയ റെസ്റ്റോ പ്രവൃത്തി ചെയ്തെങ്കിൽ സഭ ഒന്നിച്ചു പ്രാർത്ഥിച്ചാൽ എത്രയധികം വലിയ ദൈവ പ്രവൃത്തി വെളിപ്പെടും ആ ബോലെങ്കിൽ നാം ഇപ്രകാരം പറയും ഈ വാലേ സന്ദർഭം മേ തോ ദുഗ്ന ഹുവാ നഹീ ഹല്ലേലൂയ ഇവിടെ രണ്ട് ഇരട്ടി കിട്ടിയില്ലല്ലോ ഇസ്കാ പ്രമാൺ നഹീ ഹല്ലേലൂയ ഇവിടെ അതിന് പ്രമാണമില്ല ധ്യാൻ സേ ഉസ് അധ്യായ കോ പഠ്നാ ആ അധ്യായത്തെ വളരെ ശ്രദ്ധിച്ച് പഠിക്കണം വാ പേ ലിഖാ ഹൈ അവിടെ എഴുതിയിരിക്കുകയാണ് ഉൻകാ ജിത്ന ലിഖേഗേ ഉത്ന തോ വോ ലേക്കേ ആയേ അവന്റെ പിടിച്ചെടുത്തു കൊണ്ടുപോയതെല്ലാം അതുപോലെ തിരിച്ചു കൊണ്ടുവന്നു लेकिन उसके साथ दाऊद के साथ कुछ निकम्मे और बेकारे लोग थे ദാവീദിനോട് കൂടെ വളരെ അധികം ദുർബലരായ ചില ആളുകൾ ഉണ്ടായിരുന്നു ഉന്നോനെ ബോലാ അവർ പറഞ്ഞു ഹംനെ മെഹനത് കിയാ ഹൈ ഞങ്ങൾ അധ്വാനിച്ചു ജോ ബാക്കി ജോ പീച്ചെ ഛൂട്ട് ഗയേ ഹൈ ഉൻകോ കുച്ച് നീ ദേനാ ഹല്ലേലൂയ ബാക്കി അവരോട് കൂടെ പോരാതിരുന്നവർക്ക് ഒന്നും കൊടുക്കരുത് തബ് ദാവൂദ് നെ ബോലാ എന്നാൽ ദാവീദ് എന്താ ഐസാ നഹീ ഹോഗാ അങ്ങനെയല്ല हम उनको देंगे अवर्क കൊടുക്കണം फिर उसके बाद एक लंबा लिस्ट को देता है यहूदा के अलग-अलग जगहों में जो लोग रह रहे हैं उनको भी दे रहा है യഹൂദയുടെ മറ്റ് പല ഭാഗത്ത് പാർക്കുന്ന ആളുകളുടെ ഒരു വലിയ ലിസ്റ്റ് മതലബ് ക്യാ സമജ് മേ ആയാ ഇത് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത് ജിത്ന ഹമാരാ താ ഹംകോ മിൽ ഗയാ ഹല നമ്മുടെ കൂലി നമുക്ക് കിട്ടി ജോ എക്സ്ട്രാ ഹൈ എക്സ്ട്രാ ആയിട്ടുള്ളത് ഉസ്കോ ഹം ദൂസറോ കോ ബി ബാട്ടേ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പങ്ക് വെക്കണം ആപ്കേ റെസ്റ്റോറേഷൻ ഇത്നാ സാമർത്ഥ്യ രഹേഗാ ആപ്കേ ലിയേ അകേലെ നഹീ ദൂസറോ കോ ബാട്ടനേ കേ ലിയേ ബി കാമിൽ ഹോഗാ നിങ്ങളുടെ റെസ്റ്റോറേഷൻ ഇത്ര ശക്തി ഉള്ളതായി തീരും നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കത്തക്കവണ്ണം ദൈവം നിങ്ങളെ ബലപ്പെടുത്തും ആമേൻ ആമേൻ Hallelujah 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 जब परमेश्वर कार्य करेगा पास्टर ദൈവം പ്രവർത്തിക്കുമ്പോൾ Hallelujah आपके लिए अकेले नहीं ഒരു നമുക്ക് ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല യെസ് കലീസിയ के लिए अकेले नहीं ഈ സഭയ്ക്ക് വേണ്ടി മാത്രമല്ല ये बह के नीचे भी जाएगा Hallelujah താഴേക്ക് പോകും और नीचे से फैलेगा चारों दिशा में നാല് കോണിലേക്കും പരക്കും और नदियां फूट निकलेगी Hallelujah നദികൾ ഉൽപാദിപ്പിക്കപ്പെടുന്നതുപോലെ और नदियों के किनारे में आरोग्य होगा Hallelujah നദികളുടെ സൈഡിലെ ആരോഗ്യം ഉണ്ടാകും വനസ്പതി ഉഗേംഗെ ഹല്ലേലൂയാ ഹല്ലേലൂയാ വൃക്ഷങ്ങൾ ഉണ്ടാകും ഉസ്കേ അന്ദർ ജീവൻ ഉത്പന്ന ഹോഗാ അതിനകത്ത് ജീവൻ ഉണ്ടാകും ഹല്ലേലൂയാ സമജ് രഹേ ഹൈ ഹല്ലേലൂയാ Hallelujah Hallelujah ये prophetic word है ഇത് പ്രവചന വാക്യമാണ് Hallelujah Hallelujah इसको स्वीकारे आप अपने जीवन में ഇതിനെ നമ്മുടെ ജീവിതത്തിൽ Hallelujah रेस्टोरेशन जो है वो आपके लिए अकेले नहीं है आपके द्वारा दूसरों के जीवन में भी कार्य करेगा रेस्टोरेशन എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല നിങ്ങളാൽ മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയാണ് तेरे परिवार के लिए अकेले नहीं നിങ്ങളുടെ കുടുംബത്തിന് മാത്രമല്ല तेरे संपर्क में आने वाले हर एक को डुबाएगा ये हालेलुया നിങ്ങളോട് കൂടെ കണക്ഷനിൽ വരുന്ന എല്ലാവരെയും ഇത് സ്പർശിക്കും ये घुटनों तक नहीं ഇത് മുട്ടോളമല്ല ये कमर तक नहीं ഇത് അരയോളമല്ല ഓ तेरे बिना ये काफी नहीं होगा हालेलुया നിങ്ങൾക്ക് വേണ്ടി ഉള്ളത് മാത്രമല്ല ഹല്ലേലൂയ നീന്താതെ ഒക്കത്തില്ല
तैरने से ही पार कर पाएगा। हालेलुया, उमड़ेगा ये, इधर नरंज कवियों, ये रेस्टोरेशन उमड़ेगा, इधर नरंज कवियों नरस, ये अभिषेक उमड़ेगा, ये अभिषेक नरंज कवियों। हालेलुया, जो शैतान ने मुझसे लिया है उसको तो हत्याएंगे लेकिन परमेश्वर मुझे दुगना देगा। हाले सातान ഞങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ട് പോയത് നിങ്ങൾ ഹാലൽ രണ്ടിരട്ടിയായിട്ട് കർത്താവ് തിരിച്ചു തരും। ഹല്ലേലൂയ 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 एक वचन और पढ़ेंगे योएल की किताब दूसरे अध्याय। योएल ने पुस्तक രണ്ടാം അധ്യായം उसके 22वें पद से അതിന്റെ 22वें വാക്യം। ഹല്ലേലൂയ This is a prophecy for you। ഹല്ല ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ദൈവവചന പ്രവചനമാണ്। मुझे ऑनलाइन सुनने वाले आपके लिए। ഹല്ലേലൂയ आपके लिए भी है, निंगल ये मेरे लिए है। पढ़िए, हाँ, मत डरो, जंगल में, हालेलुया, वृक्ष फलने लगेंगे, अंजीर का वृक्ष और दाखलता, हालेलुया, क्या लिखा है, अपना अपना बल दिखाएगा। हालेलुया, प्रेज द लॉर्ड। मरुभूमिले पुल्पुरंगल വയലിലെ മൃഗങ്ങളെ ഭയപ്പെടേണ്ട, മരുഭൂമിയിലെ പുൽപ്പുടങ്ങൾ പച്ചവെക്കുന്നു, വൃക്ഷം ബലം കായ്ക്കുന്നു, അത്തിവൃക്ഷവും മുന്തിരിവള്ളിയും അനുഭവപുഷ്ടി നൽകുന്നു, സിയോൻ മക്കളെ ഘോഷിച്ചുല്ലസിച്ച് നിങ്ങളുടെ ദൈവമായ യഹോവയിൽ സന്തോഷിപ്പിക്കും। അർത്ഥം എന്താണ്? पास्टर का बलम कुंड मात्र मल्ला ये सही बात है। हम संगति जब करते हैं हम एक दूसरे से प्रोत्साहित होते हैं। इधर सत्यमय कार्य मानो नाम कुटाई मिल वेरी बोल नाम मट्टोल वेरे धैर्य पड़तुनो लेकिन ये अपना बल दिखाएंगे। एनाल अवर शक्ति गाने की मैं अपना बल दिखाऊंगा। यान एंडर शक्ति गाने की यहाँ पे बैठा हर बच्चा अपना बल दिखाएगा, उड़े इडिकी हर बुजुर्ग अपना बल दिखाएगा, और दैव मक्कल वेरे शक्ति गाने की। हालेलुया, आमेन। एंडर प्रिय मलयाली देवदास मारे दासी मारे नमल आराधन കാണുന്ന നിർത്ത। मेरा प्रिय मलयाली भाइयों बहनों आराधन देखना बंद करो। हालेलुया हालेलुया। पास्टर മാത്രമല്ല നമ്മളെല്ലാവരും ആത്മാവിന്റെ അഭിഷേകത്തിൽ ഹല്ലേലൂയ പോന്നടത്തെല്ലാം ദൈവ പ്രവൃത്തി വ്യാപരിക്കാൻ ഇടയാകട്ടെ। सिर्फ पास्टर नहीं है, हम सभी लोग जहां भी जाएगा उधर परमेश्वर का काम प्रकट होने दी। हालेलुया हालेलुया। मैं और मेरे बच्चे इज़राइल के लिए चिन्ह और चमत्कार होंगे। ഞാനും എൻ്റെ മക്കളും ഇസ്രായേലിന് ഒരു അടയാളമായി തീരും। This is a prophecy for you. ഇത് ഒരു പ്രവചനമാണ്। You and your children are going to be signs and wonders. നീയും നിൻ്റെ മക്കളും അടയാളങ്ങളും അത്ഭുതങ്ങളുമായി മാറും। Hallelujah. Hallelujah. Do you believe that? आप विश्वास करते हैं क्या? हालेलुया मेरे हाथों के द्वारा चिन्ह चमत्कार होंगे। हालेलुया आज से मैं सिर झुका के कंधा नीचे करके नहीं चलूंगा, सीना चौड़ा करके मेरे अभिषेक का इस्तेमाल करूंगा। मैं चिन्ह चमत्कार होऊंगा, मेरे बच्चे दर्शनों को देखेंगे, എൻ്റെ മക്കൾ ദർശനങ്ങളെ കാണും, हमारे बूढ़े दर्शनों को देखेंगे, ഞങ്ങളുടെ പ്രായമുള്ളവർ സ്വപ്നങ്ങളെ കാണും, बीमार चंगे होंगे, രോഗികൾ സൗഖ്യമാകും। ഹല്ലേലൂയ क्या कैंसर क्या कोई भी बीमारी क्यों ना हो वो सब चंगे होंगे। कैंसर ആകട്ടെ എന്ത് രോഗമാകട്ടെ അവർ സൗഖ്യമാകാൻ പോവുകയാണ്। ഹല്ലേലൂയ ഹല്ലേലൂയ। പാദ്രി സാബ് एक बात बताइए, യേശു മസീഹ के വസ്ത്രം में कोई विशेषता क्या है? ദേവദാസിനെ ഒരു കാര്യം പറഞ്ഞാട്ട് യേശുവിന്റെ വസ്ത്രത്തിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? കുച്ചിനി ഒന്നുമില്ല, പക്ഷേ ഒരു പ്രത്യേകത ഉണ്ട്। ലേക്കിൻ ഏക് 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 വിശേഷത ഹേ ഉസ് അലോകിക് കോ ഉസ്നെ ചുവാ ഹേ ഹല്ലേലൂയ ഉസ് അലോകിക് കോ ഉസ്നെ ചുവാ ഹേ സൂപ്പർനാച്ചുറൽ കോ ചുവാ ഹല്ല ഉനോനേ അവൾ സൂപ്പർനാച്ചുറലിനെയാണ് സ്പർശിച്ചത്। ഹല്ലേലൂയ ജബ് സൂപ്പർനാച്ചുറൽ കേ സമ്പർക് മേ ആതേ ഹേ ജോ നാച്ചുറൽ ബേകാര ചീസ് വേ സാമർത്ഥ്യ ഹോ ജാതാ ഹേ। आप और हम साधारण हैं, बोले आप और हम നമ്മളെല്ലാവരും സാധാരണക്കാരാണ്। लेकिन एक असाधारण सामर्थ्य हमारे अंदर आ जाए तो फिर असाधारण काम हमारे द्वारा होगा। और असाधारण ആകുന്ന ദൈവശക്തി നമ്മുടെ മേൽ വരുമ്പോൾ അസാധാരണ ദൈവപ്രവൃത്തി നമ്മിൽ നിന്ന് വെളിപ്പെടും। तो कैसे देख रहा ചോദിക്കും നിങ്ങൾ ആരാന്നറിയോ? ആ താടിക്ക് കൈ കൊടുത്തിരുന്ന ഒരാളുണ്ടല്ലോ,
पर इतना नाड़कर दिला आप में से कुछ लोग ऐसे उस व्यक्ति का जैसे है जैसे हालेलुया हाथ रखे बोल रहे कुछ होने वाला नहीं है अंगने ओर संभव नहीं अकाल के टाइम पे परमेश्वर के दास ने बोला बहुत सस्ते में बिकेगा तब उसने बोले आसमान के जरोकों को भी खोले तो भी ये मुमकिन नहीं है हालेलुया आ शाम कालत देवदासन पढ़ो ഗോതമ്പ് യവവുമൊക്കെ വളരെ വില കുറഞ്ഞു കൊടുക്കുമെന്ന് അപ്പോൾ ഒരുത്തൻ പറഞ്ഞു ആകാശത്തിന്റെ കിളിവാതിൽ തുറന്നാൽ ഇതൊന്നും സംഭവിക്കത്തില്ലെന്ന് അഗർ യഹോവനെ ബോലാ ഹേ തോ വോ ഹോഗാ കർത്താവ് പറഞ്ഞത് സംഭവിക്കും മേ ജോ ബോൽ റഹാ പരമേശ്വര കേ വചൻ മേ ഹേ ഹല്ലേലൂയ യേ ഹോഗാ ഇത് സംഭവിക്കും യേ ഹോഗാ ഇത് സംഭവിക്കും യേ ഹോഗാ ഇത് സംഭവിക്കും ഹല്ലേലൂയ ബേട്ടാ ഇസ്കോ ആഗേ പഡോ ആഗേ പഡോ മുന്നോട്ടുള്ള ഭാഗങ്ങൾ വായിച്ചാട്ടെ ए सियोन के लोगों सियोन के आलगले हाँ हाँ क्या करें आनंद करो तुम्हारे लिए ये ध्यान से सुनना तुम्हारे लिए ये वर्षा मेरे साथ बोले कौन सी वर्षा बोलिए ना यार कुछ वो अभी भी खुला नहीं कौन सी वर्षा मेरे साथ बोले कौन सी वर्षा पहली वर्षा हाँ पहली वर्षा हो गया पहली शताब्दी में आमेन हालेलुया लेकिन परमेश्वर यहाँ पे एक और बात को बोलता है क्या है नहीं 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 बेटे पहली वर्षा के बाद दोबारा पढ़ो पहली वर्षा से पढ़ो हाँ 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 देख रहे हैं दुगनी और पिछली वर्षा को देखा हालेलुया द फर्स्ट रेन एंड द लैटर रेन हालेलुया മുൻമഴയും പിൻമഴയും അവൻ നൽകുമെന്ന് ഇവിടെ എഴുതിയിരിക്കുന്നു എന്താ പറഞ്ഞേ മുൻമഴയും പിൻമഴയും അവൻ തരും പഹലെ കെ വർഷ ഔർ ആഖരി ബാരിഷോ ദേനെ വാലാ ഹേ I did a study on this latter rain. ഞാൻ ഈ latter rain നെ കുറിച്ച് പഠിക്കുവാൻ ഇടയായിരുന്നു. ഏക വിശേഷത latter rain. ഈസ് ജോ ഈ പിൻമഴയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ജോ ഫസ്റ്റ് റെയിൻ ഹെ പഹലാ ജോ വർഷാ ഹെ ഈ ഉസ്സേ 7 ഗുണാ അധിക ഹോതാ ഹെ latter rain. ഈ മുൻമഴയെ കാട്ടിലും 7 ഇരട്ടിയാണ് പിൻമഴ. ആമേൻ. ഈ ഡബിൾ പോർഷൻ നഹീ ഹെ. ഇത് ഇരട്ടി അല്ല. യഹാ പേ ഗണിത 7 ഗുണാ ഹെ. ഇവിടെ 7 ഇരട്ടിയാണ്. Hallelujah. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട് അച്ഛാ ഫിര ഇത്ര ജല്ദി ആ മുഖ്യ സങ്കേത ജല്ദി ബന്ദ് കരോ അച്ഛാ കിസി വാച്ച് ഉഠാ ദിഖായാ समझ रहे हैं यहाँ पे क्या है पहली वर्षा से वो भी अधिक होगा हालेलुया पहली वर्षा अधिक होगा आप मुनमड़े काटले अधिकमായിരിക്കും പിൻമഴ but god has promised a latter rain ദൈവം വാഗ്ദത്തം ചെയ്യുന്നത് ഒരു പിൻമഴയാണ് दूसरी वर्षा और ये 7 गुना है ഹലോ രണ്ടാമത്തെ മഴ പിൻമഴ 7 ഇരട്ടിയാണ് मैं आपको बताना चाहता हूं ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു जो चिन्ह और चमत्कार हमने देखा है बाइबल में जो लिखा है वो बस नमूना है उस नमूने से 7 गुना अधिक परमेश्वर हमारे द्वारा करेगा हालेलुया वेद पुस्तक ले दी रखी ओके अद उदाहरण मात्र मान अद 7 इरटी हमारे डेल नडतो ये रेस्टोरेशन गॉड परमेश्वर हमें लेके जाएगा ई ओर रेस्टोरेशन लेके दे इनाळगले हमें नडतवान डी हालेलुया वहां पे आगे हम पढ़ते हैं जो टिड्डियों ने जो वर्ष को तुमसे छीन लिया है उसे मैं 2 गुना लौटा के दूंगा हालेलुया वटिकली പച്ചപ്പുഴ തിന്നതിനെ ഇരട്ടിയായി ഞാൻ നിങ്ങൾക്ക് പകരം നൽകുമെന്ന് അവിടെ എഴുതിയിരിക്കുന്നു പരമേശ്വര ഹമാരി ജീവനോ മേ കാര്യ കർനെ ജാ റഹാ ഹേ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യാൻ പോവുകയാണ് ലേക്കിൻ ഹമാരി പ്രതിക്രിയ സഹി ഹോനെ പാ എന്നാൽ നമ്മുടെ പ്രതികരണം ശരിയായിരിക്കണം ദേഖോ ഹമാരി ജീവൻ കി പരിസ്ഥിതി ഇറ്റ് വുഡ് ഓൾവേസ് will not be bed of roses ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ ഒരുപക്ഷേ നല്ലതായിരിക്കില്ല
हालेलुया लेकिन उसके बीच में आप प्रतिक्रिया कैसे करते हैं എന്നാൽ അതിന്റെ നടുവിൽ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് एक विश्वासी होने के नाते परमेश्वर के जन होने के नाते दूसरे कुड़कुड़ाते कुड़कुड़ाने दो वो पत्थर उठाते उठाने दो लेकिन मैं निर्णय लूंगा मैं परमेश्वर के वचन और उसकी उपस्थिति में समय व्यतीत करूंगा और मैं प्रोत्साहित होऊंगा और अगर तू परमेश्वर की उपस्थिति में अपने आप को समर्पित करता है परमेश्वर तुझे दो गुना लौटा के देगा अगर मुझे सुनने वालों में से कोई है जो अपने बच्चों को लेकर हताश है वो पीछे हट रहे हैं अपवित्रता में जी रहे हैं अवर अशुद्धि जीविकता कंडे तू घुटना टेका तू छुटकारे को देखेगा हाले निंगल मुट्टु मड़क निंगल अद्भुतंगले काण हालेलुया कैसे शैतान लेके जाएगा हाले एंगने सातान अवरे कोंडु हम जाएंगे और वापस हत्या के लेके आएंगे नम्मल अवरे पिडिच्च तिरिच्च इस नई पीढ़ी को नाश होने नहीं देंगे हम हत्या के लेके आएंगे नाम ई पुदिय तलमण नष्टपडु सम्मदिक्कतिल्ल अवरे तिरिच्च पिडिच्चुकोंडु हमारे बच्चे उनके लिए ट्रेंड सेटर्स होंगे हमारे बच्चे उनके लिए दुनिया के लोगों के लिए ट्रेंड सेटर्स होंगे उनको ये बताएंगे कि पवित्र जीवन कैसे जीना है हमारे कलीसिया के परिवार दुनिया के परिवार जब टूट रहे उनके बीच में बताएंगे पारिवारिक जीवन कैसे जिया जा सकता है सारे कलीसिया के परिवारों के बीच में जो कलेश को डालने वाले सारे अंधकार की शक्तियों को यीशु के नाम में दूर करते हैं हमारे परिवार लोगों के लिए दुनिया के लिए नमूना होंगे ഞങ്ങളുടെ കുടുംബങ്ങൾ ലോകത്തിന് മാതൃകയായി മാറും हम दूसरों के लिए नमूना होंगे ഞങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയായി മാറും मैं हाथ रख के प्रार्थना करूंगा और चिन्ह और चमत्कार होंगे ഞാൻ കരം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഓലെ मेरे साथ मैं हाथ रख के प्रार्थना करूंगा നിങ്ങൾ എന്നോട് പറഞ്ഞിട്ട് ഞാൻ കരം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ मैं हाथ रख के प्रार्थना करूंगा ഞാൻ കരം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ चिन्ह और चमत्कार होंगे അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കും मैं पवित्र जीवन का नमूना बनूंगा ഞാൻ വിശുദ്ധ ജീവിതത്തിന്റെ മാതൃകയായി മാറും ഹല്ലേലൂയ जो अभिषेक मेरे ऊपर है എന്റെ മേലുള്ള അഭിഷേകം ഹല്ലേലൂയ കങ്കാലോ को छुड़ाने के लिए ഹല്ലേലൂയ ദരിദ്രരെ വിടുവിക്കാനുള്ള അഭിഷേകമാണ് जो ജഞ്ചീരോ में और ശേക്കലോ में उन्हें छुड़ाने के लिए ബദ്ധന്മാരെ വിടുവിക്കാൻ വേണ്ടിയുള്ള പരമേശ്വരൻ ने मुझे अभिषेक किया है ദൈവം അഭിഷേകം ചെയ്തിരിക്കുന്നു ഹല്ലേലൂയ ഹല്ലേലൂയ സുസമാചാര का ഘോഷണ करने के लिए പരമേശ്വരൻ ने मुझे अभिषेक किया है സുവിശേഷത്തിന്റെ ഭാരമെടുക്കാനാണ് കർത്താവിനെ ഹല്ലേലൂയാ ഹമാരാ കലീസിയ പ്രഭാവശാലി ഹോനെ ജാ റഹാ ഹൈ നമ്മുടെ സഭ ശക്തിമത്തായി തീരുവാൻ പോകുന്നു ഹല്ലേലൂയാ अब हम साधारण नहीं रहेंगे हमारे जवान साधारण नहीं रहेंगे हालेलुया हम बड़े प्रभावशाली होंगे अगर आप उस रेस्टोरेशन को चाहते हैं ये वचन ने आपसे बातचीत किया खड़े हो और उसके लिए प्रार्थना करेंगे हम वचन में पढ़े कुछ भी नहीं छूटा लेकिन सब कुछ दाऊद ने वापस लिया अब नाम കാണുന്നു ഒന്നും നഷ്ടപ്പെട്ടില്ല സകലതും ദാവീദ് മടക്കി കൊടുത്തു റബാലാ ശഖിത ഹല്ലേലൂയാ വിശ്വാസ കരെ വിശ്വസിച്ചാൽ ഹല്ലേലൂയാ प्रार्थना करें सभी अन्य भाषा में प्रार्थना करें जो आपने खोया है वो हम वापस लेंगे मैं आपसे अनुरोध करूंगा जो विश्वास करके इस बात के लिए खड़े हुए हैं वो प्रार्थना करें यहाँ वाना देखे इट इज योर टाइम ये आपका समय है ഇത് നിങ്ങളുടെ സമയമാണ് ആപ്കേ സ്വാമിക്ക് സാത്ത് ഹല്ലേലൂയ ഉസ്നെ വാദാ കിയാ ഹൈ നിങ്ങളുടെ യജമാൻ നിങ്ങളോട് വാഗ്ദത്തം ചെയ്തു യഹോവാ കർത്താവ് യഹോവാ ഇത് സംഭവിക്കും अगर परमेश्वर ने बोला ये करेगा कर्ता बोल जी तो संभव ही क्यों नहीं चाहिए मन हम प्रार्थना करेंगे हम प्रार्थना कर बोगी यार हालेलुया प्रार्थना करें इल्ले प्रार्थना जाते आवाज को बुलंद करके प्रार्थना करें जब गीतों शब्द उयर्ती प्रार्थना करें
बोले कि परमेश्वर तू वापस लौटा। हालेलुया। आज जैसे हमने वचन से सुना, परमेश्वर से हम उसकी आत्मा की एक बरसात को मांगे। द लैटर रेन इज 7 times मोर सिवियर एंड 7 times मोर फियर्सर देन द फॉर्मर रेन। हालेलुया। जैसे हम वचन से सुनते आ रहे थे, परमेश्वर ने किस तरह से अलग अलग वादों को किया है। उससे पहले लेकिन परमेश्वर अपनी प्रजा से एक बात कहता है, उसी अध्याय में उसके 12वें वचन में, Even now declares the Lord, Return to me with all your heart, and I will give all these things to you. It is never too late with our God. हमारे परमेश्वर के लिए कभी भी देर नहीं होता है। आज भी हमारे पास परमेश्वर वो मौका दे रहा है कि उसके चरणों में फिर से लौट आए। उस अलौकिक असाधारण सामर्थ को आज हमारे जीवन में स्वीकार करें। असाधारण शक्ति उस बरसात को आज हमारे जीवन में परमेश्वर उंडेले ऐसी एक प्रार्थना करें। एक बारिश की तरह, एक अग्नि के समान, या गिर जाए मुझ पे एक चादर के समान। एक बारिश की तरह, एक अग्नि के समान, या गिर जाए मुझ पे एक चादर के समान। एक बारिश की तरह, एक अग्नि के समान, या गिर जाए मुझ पे एक चादर के समान। अपने होठों को खोलकर कहे, एक बारिश की तरह, एक अग्नि के समान। स्वर्ग से परमेश्वर अपनी आत्मा की अभिषेक को खोल दे। एक चादर के समान, ओ दुगना और ताजा हो अभिषेक आज मुझ पे, ओ दुगना और ताजा से परमेश्वर, ताकि मैं तेरे जैसे बन सकूं। अभिषेक कर दे, अभिषेक कर दे मुझे तेरी रूह से, कि मैं बन सकूं। Sorry.
सब कुछ पा लिया।
पीछे हम चले, वो मुझे मुड़ने ना, दिल से कबूल करेंगे तेरे पीछे हम चले। शस्त्र ना बना जो कर सकेगा मेरा सामना।
ये परमेश्वर का वादा है। डर हटा कर बल दिया, यीशु के नाम ने हमें जीत दिया है, जीत तूने मुझे दिया। हमारी ओर से लड़ने वाला हमारा परमेश्वर जीवन के अंत तक डर हटा कर बल दिया। फादर यस, जीत तूने मुझे दिया। शैतान को हरा दिया, पापों को जड़ से उखाड़ दिया, मुझे कह
അനുകൂലമെങ്കിൽ പ്രതികൂലം ആര് പരമേശ്വർ हमारा अनुकूल है तो प्रतिकूल कौन ദാവീദിനുള്ള സകലത്തെയും ശത്രു പിടിച്ചുകൊണ്ടുപോയി ദാവീദ് പാസ് ജോ കുച്ച് ഭി താ ഉനേ ശത്രു ചീൻ കർ ലേ ഗയാ ദാവീദ് ദൈവസന്നിധി ചോദിച്ചു ദാവീദ് നേ പരമേശ്വർ സേ പൂച്ചാ ഞാൻ എന്താ ചെയ്യേണ്ടത് കർത്താ മുജേ ക്യാ കർണാ ഹേ പരമേശ്വർ കർത്താ പറഞ്ഞു നീ പിന്തുടരുക പരമേശ്വർ നേ കഹാ കി തു പീച്ചാ കർ ഒന്നും നഷ്ടപ്പെട്ടു പോകത്തില്ല കുച്ച് ഭി നഷ്ട നഹീ ഹോഗാ സകലതും തിരിച്ചുകൊണ്ടുവരും സബ് കുച്ച് തു വാപസ് ലേഗാ നിങ്ങൾ പിന്തുടരാൻ തയ്യാറാണോ क्या आप पीछा करने को तैयार है कहां पर नष्ट हुआ किधर की ओर वो छीन कर ले गया क्या आप पीछा करने को तैयार है तो आपको वापस मिलेगा सामरिक जो शहर है वहाँ पर शत्रु घेरा हुआ है राजा उपवास किया प्रार्थना किया राजा उपवास और प्रार्थना में है പക്ഷേ വലിയ കൊള്ള കിട്ടണമെങ്കിൽ പിടിച്ചെടുക്കണമെങ്കിൽ ലേക്കിൻ ബഹുത് ബഡ ലൂട്ട് കോ വാപസ് ലേനാ ഹേ തോ ആരെങ്കിലും ശത്രുവിന്റെ പാളയത്തിലേക്ക് ചെന്നേ പറ്റത്തുള്ളൂ കോയി ന കോയി ശത്രുകേ ഛാവനി പർ ജാനാ ജറൂരി ഹേ നാല് കുഷ്ഠരോഗികൾ നാല് കുഷ്ഠരോഗികൾ ചാർ കുഷ്ഠരോഗികൾ അവർ ശത്രുവിന്റെ പാളയത്തിലേക്ക് നടന്നു ശത്രുകേ ഛാവനി കി ഓർ ചൽ കർ ഗയാ നാല് പേര നടന്നത് കേട്ടോ ചാർ ലോക് ചൽ കർ ഗയെ നാല് പേര് നടന്നപ്പോൾ ചാർ ലോക് ജബ് ചൽനേ ലഗേ ശത്രുവിന്റെ പാളയത്തിൽ ഇരുന്നോണ്ട് അവർ പറയയാ शत्रु के छावनी पर बैठे हुए लोग इस प्रकार कहने लगे एक बहुत बड़ी सेना हमारे विरुद्ध आ रही है उनके पैर का जो आवाज है वो आ रही है एक बहुत बड़ी सेना का कोलाहल सुन रही है कितने लोग चल रहे हैं केवल चार लोग वॉक टू योर एनिमीज कैंप अपने शत्रु के छावनी की ओर चलो थिंग्स स्टॉलन फ्रॉम यू जो आपसे लूट कर ले गया है उसे वापस पीछा करो इरंगी चलना उठ कर निकल निकल कर चलो यीशु क्रिस्त के नाम से और कहे कि यीशु मसीह के नाम से जो मुझसे छीन कर ले गया नष्ट शैतान ने जो मुझसे नष्ट कर दिया मेरे परिवार से मेरे सुसुशा से मेरी सेवकाई से मेरे आरोग्य से नष्ट जो कुछ भी नष्ट हुआ है मैं वापस लेने जा रहा हूँ नालायर पैर अल्लाह नरदा था चार हजार लोग नहीं चल रहे थे केवल चार लोग नाल पैर मुन्नोट नरदा पोर जब चार लोग आगे चलने लगे परमेश्वर ने कहा नाल पैर डा मुंबई एंडर साइनियम बोगाम बोगिया वो चार लोगों के सामने मेरा सेना जाने वाली है मेरा दूत लोग जाने वाले हैं राजा वो सी चोट दिखी है क्योंकि कौन उपवास कर रहा है प्रवचन पढ़ रहे हो भविष्यवक्ता ने भविष्यवाणी दी जन जो छुटकारा प्राप्त करना है ये अगर पूरा होना है तो कोई ना कोई स्टेप आउट करना जरूरी है कोई ना कोई कदम रखना जरूरी है यदि कोई ऐसा रखा तो परमेश्वर उसके आगे जाएंगे परमेश्वर की सेना उनके आगे जाएगी परमेश्वर यदि आपके सामने चलने लगे जिस प्रकार से परमेश्वर के दास ने कहा जो कुछ भी जो वापस रिस्टोर हो जाएगा सब हाथ बढ़ाकर हम परमेश्वर से प्रार्थना सजी पास्टर मुंबई लौट वंदित सजी पास्टर प्रार्थना एक साथ हम प्रार्थना करते रहेंगे सजी पास्टर आगे आकर प्रार्थना में सहायता करेंगे प्रेज द लॉर्ड हालेलुया കർത്താവേ നല്ല ഒരു ദിവസം ഞങ്ങൾക്ക് തന്നതിനായിട്ട് ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു നിന്റെ മഹത്വം ഇന്ന് രാവിലെ ഞങ്ങളുടെ നാടുവിൽ വെളിപ്പെട്ടതിനായി സ്തോത്രം നിന്റെ ജനത്തെ നീ കൂട്ടി വരുത്തിയതിനായി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു പ്രിയ സഹോദരന്മാരെ പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ പകൽക്കാലം ഞങ്ങളുടെ നടുവിൽ നീ ഉപയോഗിച്ചതിനായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു ഞങ്ങളുടെ അധരത്തിൽ തന്ന നല്ല പാട്ടിനായി കർത്താവ് സ്തോത്രം തൻ്റെ ദാസനെ ഞങ്ങളുടെ നടുവിൽ അതിശക്തമായി അവിടെ ഉപയോഗിച്ച വലിയ കൃപയ്ക്കായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു കർത്താവേ ഹാല് ഞങ്ങളുടെ ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ലെന്ന് ഞങ്ങളുടെ ദൈവത്താൽ കഴിയാത്ത ഒരു കാര്യവുമില്ലെന്ന് വീണ്ടും ഞങ്ങളെ അടുക്കിട്ട് ഉറപ്പിച്ച ദൈവജന സത്യങ്ങൾക്കായി ഞങ്ങൾ അങ്ങേക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു ഇന്ന് രാവിലെ ആരെങ്കിലും കർത്താവ് സംശയത്തോടെ വന്നവരായിട്ടുണ്ടെങ്കിൽ കൺഫ്യൂഷനോടെ ആരെങ്കിലും ഇന്ന് പകൽക്കാലം ഇതിൻ്റെ നടുവിലുണ്ടെങ്കിൽ അതിൻ്റെ നടുവിൽ നീ ഉറപ്പ് നൽകിയ ദൈവവചനത്തിനായി ദൈവിക ദൂതുകൾക്കായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു കർത്താവേ ഞങ്ങളുടെ ദാസനെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ സ്തോത്രത്തോളം ഞങ്ങളെ സഹായിച്ച വലിയ കൃപയ്ക്കായി സ്തോത്രം ഇന്ന് ഞങ്ങൾ കേട്ടതുപോലെ ഇരട്ടിയായി പോരെ കർത്താവ് ഏഴിരട്ടിയായി മടക്കി തരുന്ന ഒരു ദൈവകൃപയെക്കുറിച്ച് കേൾപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചതിനായിട്ട് സ്തോത്രം കർത്താവ് ഈ ദൈവസഭയെ ഞങ്ങളുടെ കരങ്ങളേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു സഭയെ കർത്താവ്
അനുഗ്രഹിക്കണമേ. ആത്മാക്കൾ കർത്താവ് ഒരു വലിയ ഒഴുക്ക് ഈ ദിവസങ്ങൾ ഉണ്ടാകട്ടെ. അനേക കുടുംബങ്ങൾ വിടുവിക്കപ്പെടുവാനിടയാകട്ടെ. ഈ ദേശം വിടുവിക്കപ്പെടുവാനിടയാകട്ടെ. കർത്താവേ, ദൈവിക പ്രവൃത്തികൾ നടക്കട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ വീര്യപ്രവൃത്തികൾ സംഭവിക്കട്ടെ. കർത്താവേ, ആത്മാക്കൾ വിടുവിക്കപ്പെടട്ടെ. അനേകരെ രക്ഷയെങ്കിലേക്ക് വരുവാൻ കർത്താവ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യദണ്ഡനത്തിന് വേണ്ടി വിധിക്കപ്പെടുന്ന അനേകർ ഹല്ലേലൂയ നിത്യതയുടെ അവകാശികളാക്കി മാറ്റുവാൻ കർത്താവേ ഹല്ലേലൂയ സഭയെ അതിനെ മുഖാന്തരമാക്കി തീർക്കണമെന്ന് നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം ഞങ്ങളെ സഹായിച്ചല്ലോ. അനുഗ്രഹത്തോടെ പിരിയട്ടെ. മഹത്വം അങ്ങേക്ക്. ദൈവകരങ്ങളെ അർപ്പിക്കുന്ന യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ കൃപയും നിരന്തരം ആശ്വസിപ്പിക്കുന്ന വഴി നടത്തുന്ന പരിശുദ്ധ ആത്മാവിന്റെ കരുതലും സൂക്ഷിപ്പും കൂട്ടായ്മയും കാവലും ഓർത്ത് പ്രധാനത്തിൽ പങ്കിടപ്പെട്ട സകല വിഷയത്തോടും ഇന്ന് പകൽക്കാലം കടന്നു വന്ന ദൈവദിനത്തോടും ദൈവസഭയോടും ശുശ്രൂഷ ദൈവദാസന്മാരോടും ഇന്ന് മുതൽ എന്തേക്കും കർത്താവിന്റെ വരവരെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ബോലോ പ്രവിശു മശിക്കി. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. സുഖാശിഷിത് കരേഗ. ഗോഡ് ബ്ലെസ് യു ഓൾ. ഹാവ് എ വണ്ടർഫുൾ ടൈം. ഗോഡ് ബ്ലെസ് യു. ഗോഡ് ബ്ലെസ് യു. Thank you.